സ്കൈ ബ്യൂട്ടി സെന്റർ ആൻഡ് സ്പാ അൽ മിസീല ദോഹ. ഹെയർ സർവീസസ്, ഹെയർ റിമൂവൽ, ഫേഷ്യൽ, മാനിക്യൂർ ആൻഡ് പെഡിക്യൂർ തുടങ്ങി സ്ത്രീകൾക്ക് ആവശ്യമായ എല്ലാവിധ മേക്കപ്പ് സർവീസുകളും വിദഗ്ധരായ ബ്യൂട്ടീഷ്യൻസിന്റെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കുന്നു. വ്യത്യസ്ത തരം ഹെന്ന ഡിസൈനുകൾ, ഫുൾ ബോഡി ഹെന്ന, കൂടാതെ മൊറോക്കൻ ബാത്തും ലഭ്യമാണ്. ഫോർ എൻക്വയറീസ് ആൻഡ് ഹോം സർവീസ് മൊബൈൽ നമ്പർ 3000 3591. സ്കൈ ബ്യൂട്ടി സെന്റർ ആൻഡ് സ്പാ അൽ മിസീല ദോഹ ഖത്തർ. ബ്യൂട്ടി മീൻസ് കോൺഷ്യൻസ്. ഒരു സ്കൈവേ ഗ്രൂപ്പ് സംരംഭം. അൽ സുൽത്താൻ മെഡിക്കൽ സെന്റർ, ദി ബെസ്റ്റ് ഇൻ ക്ലാസ് ഹൈ ക്വാളിറ്റി മെഡിക്കൽ കെയർ സെന്റർ. രൂപത്താണ് മയക്കുമരുന്ന്. മയക്കുമരുന്നെതിരെയുള്ള സന്ദേശമാണ് യുവ അവാർഡ്സ് 2020 നമുക്ക് നൽകുന്നത്. ഞാനും എന്റെ സ്ഥാപനവും ഈ പ്രോഗ്രാമിലൂടെ ഈ സന്ദേശത്തിന് ഒരുമിച്ച് കൂടുന്നു. യുവ പുരസ്കാര ചടങ്ങിന് എന്റെ എല്ലാ ആശംസകളും നേരുന്നു. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായ മയക്കുമരുന്നിനെതിരെ പോരാടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പുരസ്കാര ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് യുവ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന സദുദ്ദേശത്തോടുകൂടി ഞങ്ങൾ നടത്തുന്ന ഈ പുരസ്കാര ചടങ്ങിന് നമ്മുടെ എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും നൽകണമെന്ന് ന്യായവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുന്നു. ഈ പരിപാടിയുടെ വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു. യുവ അവാർഡ്സ് 2017 ഒരു മുഖ്യ പങ്കാളികളാകാൻ ഹൊറൈസൺ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിന് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ യുവജനങ്ങളുടെ ഇടയിൽ ഒരു പ്രചോദനം കാട്ടിക്കൊടുക്കുവാൻ ഈ താരനിസ സഹായിക്കും എന്ന് ആഗ്രഹിക്കുന്നു. ഇതിന് എല്ലാവിധ മംഗളങ്ങളും ഭാവങ്ങളും നേരുന്നു. സോറി ഫോർ ദ ഡിലേ, ചെറിയ എന്താ പറയാ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ്, വെരി സോറി ഫോർ ദാറ്റ്. സോ വൺസ് അഗൈൻ ഹലോ. യെസ്, ഫുൾ പവറിലാണ് എല്ലാവരും അല്ലേ. ഖത്തർ പ്രവാസി മലയാളികളുടെ ഇഷ്ടയിടം. വിസ്തൃതിയിലും ജനസംഖ്യയിലും ലോകത്തെ ചെറിയ രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടുത്തുന്ന ഖത്തർ. എന്നാൽ വികസനത്തിന്റെ കാര്യത്തിലും പുരോഗതിയിലും ലോകരാഷ്ട്രങ്ങളെ അതിശയിപ്പിക്കുന്ന നാട് എന്ന് വേണം പറയാൻ. പക്ഷെ പലപ്പോഴും ഈ കൊച്ചു രാജ്യം മറ്റ് പല രാജ്യങ്ങൾക്കും ഒരു പാഠപുസ്തകമായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, പല സാഹചര്യങ്ങളിലും അവരെടുത്തിട്ടുള്ള നിലപാടുകൾ തന്നെയാണ്. അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ പോലും ഖത്തറിന്റെ സ്വരം എന്നും വേറിട്ട് കേട്ടിരുന്നു. വെരി ട്രൂ. മറ്റൊന്ന് ഈ നാടിന്റെ കൂട്ടായ്മ എന്ന് വേണം പറയാനായിട്ട്. കാരണം എത്രയൊക്കെ വൻ ശക്തികൾ എതിരിട്ടാലും തൻ്റെ ഇടത്തോടെ നട്ടലോടെ ഉറച്ചു നിന്ന്, സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിന്ന് ഖത്തർ പ്രതിസന്ധികളെ ഒറ്റക്കെട്ടായി തരണം ചെയ്ത നമ്മുടെ സ്വന്തം ഖത്തർ. ഒപ്പം തന്നെ ഈ നാട് നമ്മൾ മലയാളികളുടെ ജീവിത സ്വപ്നങ്ങൾക്ക് സാഫല്യമേകി. ഖത്തറിനോടൊപ്പം തന്നെ വളർന്നു ഇവിടുത്തെ ഇന്ത്യക്കാരിൽ ഏറ്റവും ഭൂരിഭാഗമുള്ള നമ്മൾ മലയാളികൾ, നമ്മുടെ കൊച്ചു കേരളം. വെരി ട്രൂ. ശരിക്കും പറഞ്ഞാൽ ഖത്തറിനെ പറ്റിയിട്ടുള്ള വിശേഷണങ്ങൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ. സോ ശരിക്കും ദൂരം കൊണ്ട് ഖത്തർ അകലെയാണെങ്കിലും നമ്മുടെ ഹൃദയം കൊണ്ട് കേരളത്തിൻ്റെ തൊട്ടടുത്താണ് ഖത്തർ എന്ന് വേണം പറയാൻ. ഞങ്ങൾക്ക് ശരിക്കും ഒരു ഫീൽ ലൈക്ക് ഹോം, അങ്ങനെയാണ് ഒരു വീട്ടിലേക്ക് വന്ന, ഒരു ഫാമിലിയിലേക്ക് വന്ന ഒരു ഫീലിംഗ് ആണ് നമുക്കുള്ളത്. സോ എനിക്ക് തോന്നുന്നു ഖത്തറിൽ പറഞ്ഞോട്ടോ ഭായി, ഖത്തറിൽ ഒരുപാട് ഇവന്റ്സ് നടന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത്രയധികം താരനിരയുള്ള ഒരു മെഗാ ഇവന്റ് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾക്ക് മുന്നിൽ. ഞങ്ങൾ ഖത്തറിലെ നിങ്ങൾക്ക് വേണ്ടി ഇതാ സമർപ്പിക്കുന്നു. This is Tulasi Villa and Apartments Yuva Awards 2017. Brought to you by Sky Beauty Center and Spa and Al Sultan Medical Center. Our catering partner Indian Coffee House and our hospitality partner Horizon Manor and concept by A Plus Media Event. Managed by QV's Event and our telecast partner Asianet. Thank you.
Thank you.
യുവ ഇൻസ്പയർ ടു ബി യങ് എന്ന ആശയത്തോടെയും ലക്ഷ്യത്തോടെയും പിറവി കൊണ്ട് ഒരു കൂട്ടായ്മ. ഏത് പ്രായത്തിലുള്ളവരുടെയും യുവത്വത്തെ ഉണർത്തിയെടുക്കാനും ആ പ്രസരിപ്പിൽ നന്മ നിറഞ്ഞ ഒരു ലോകത്തിന് വേണ്ടി പ്രയത്നിക്കുക, ഇതാണ് യുവയുടെ മതം, ഇതാണ് യുവയുടെ ഐഡിയോളജി. ഒപ്പം സേ നോ ടു ഡ്രഗ്സ് എന്നതാണ് യുവയുടെ മറ്റൊരു മുദ്രാവാക്യം. നമുക്ക് നമ്മുടെ സംഗീതത്തിന്റെ, സ്നേഹത്തിന്റെ, സൗന്ദര്യത്തിന്റെ, കായിക കലകളുടെ ലഹരികൾ മാത്രം മതി അല്ലേ? ജീവിതത്തോടുള്ള ലഹരികൾ മതി. സോ അതിന് നമുക്കിനി ഒന്നിച്ച് പറയണം, ലെറ്റ്സ് സേ ടുഗദർ, സേ നോ ടു ഡ്രഗ്സ്, സേ നോ ടു ഡ്രഗ്സ്. ഓൾ റൈറ്റ്, അപ്പൊ ഇതോടെ നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന് നമ്മുടെ ആ വിശേഷപ്പെട്ട സന്ധ്യയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. This is Yuva Awards 2017. We welcoming you all to Yuva Awards 2017. ഏതായാലും നമ്മുടെ ഷോയില് ഇനി അടുത്തതായിട്ട്
ഒരു ഗാനമാണ്. ആൻഡ് ഈ ഒരു പെർഫോമൻസിനായിട്ട് നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കേണ്ടത് മലയാള ഗാനരംഗത്ത് അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഒരുപാട് മികച്ച ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ശബ്ദ ഗാംഭീരം എന്ന് വേണം പറയാൻ, ശ്രീ മധു ബാലകൃഷ്ണൻ. എല്ലാവർക്കും നമസ്കാരം. ലേറ്റായതിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരും അസ്വസ്ഥരാണെന്നറിയാം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓക്കേ, അപ്പോൾ നമുക്കിപ്പോൾ അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു ഗാനം ആലപിക്കാം. വാൽക്കണ്ണാടി എന്ന ചിത്രത്തിൽ ഞാൻ ആലപിച്ച അമ്മേ അമ്മേ എന്ന ഗാനമാണ്. കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര് നീനം കൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ മെയ്യായി കൊയ്യായി മാറി ചൊറിയ കടുല നടനമൊടു ചുടല നടുവിടി പടഹമിടയുമാറ് ഉടലും ഉയരുന്നടി കനലിലുരുവിയൊരു മധുര രുതിരമാട് അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര് മീനം കൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ മെയ്യായി പൊയ്യായി മാറി ചൊറിയ കാലിടറുമ്പോഴും എന്നെ കാത്തരുളും ഒരു നമ്മേ പാലൂട്ടും തിങ്കൾ നീയെ താരാട്ടും കാറ്റും നീയെ ജീവനും നീ മായേ പൂജിക്കും ദൈവം നീയെ പൂമൊട്ടിൽ തേനും നീയെ ഉണര് മകുടമുണര് മുടിയിലൊടു നിരയുടു മുകിലുണര് നടയുണര് നടനമുണര് നടനമൊടു കൊടുമുടി അണിയിളക് അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര് പാവന പൗർണമിയല്ലേ പാപവും നീ കൊറുക്കില്ലേ മൂലോകം പൊറ്റുന്നോളെ മുക്കാലം തീർക്കുന്നോളെ മുത്തിയും നീ കല്ലേ മുത്തോല കോലം കെട്ടി ചിട്ടയിടയാടുന്നോളെ സത്യവും നീയല്ലേ പടയുണര് പടയമുണര് പടഹമുടമരുടമുണരുണര് ചിടയുണര് പടകമുണര് പടിതി തവ തുടുമിരി മുടിവുണര് അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര് മീനം കൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ മെയ്യായി പൊയ്യായി മാറി ചൊറിയ
കടുല നടനമൊടു ചുടല നടുവിലിടി പടഹമിടയുമാറ് ഉടലും ഉയരുമേറി കനലിലുരുകിയൊരു മധുര രുധിരമാട് അടവി ഞെട്ടിയുണരുന്ന ഗർജനവും അമര പാദമണിയുന്ന പൊൻതളയും ഉടലിനിശ്വരരുണാസ്തിമാലകളും ഇളകിടുന്ന ചില പടലവും കുടിയും ഇടയും ഉഗ്ര നടനമാടുകയെന്നേ. Thank you. Thank you. Thank you. Thank you. Thank you. നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഏജ് റിവേഴ്സ് ഗിയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, അതാരാണ്? നമ്മുടെ സ്വന്തം മമ്മൂക്ക. അതുപോലെ തന്നെ നമ്മുടെ മ്യൂസിക്, നമ്മുടെ സിംഗേഴ്സിൻ്റെ ഇടയിൽ ഇതുപോലെ ഏജ് റിവേഴ്സ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യൽ സിംഗർ ഉണ്ട് നമുക്ക്. അത് ആരാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഒരു ക്ലൂ കൂടെ തരാം. മാപ്പിളപ്പാട്ടുകളുടെ ഉസ്താദ് കൂടിയാണ് അദ്ദേഹം. അതെ, അവിടെ നിന്ന് ഇപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി. സ്നേഹപൂർവം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അഫ്സലിക്ക്. ഗുഡ് ഈവനിങ് ആൾ, നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഓക്കേ, അപ്പൊ നമുക്കൊരു ഹിന്ദി സോങ്ങിലേക്ക് പോകാം. റെഡി? किस और चला है तू, क्या पाया नहीं तूने, क्या ढूंढ रहा है तू, जो है अनकहीं, जो है अनसुनी, वो बात क्या है बता, मितवा तुझसे क्या मितवा, ये खुद से तो ना तू छुपा. ओ मेरे मन ये बता दे तू, किस और चला है तू, क्या तुझसे क्या मितवा, ये खुद से तो ना तू छुपा. जीवन जगल में प्रेम नगर में,
कोई है, तू सोचता है, तू पूछता है, जिसकी कमी थी क्या ये वही है, हाँ ये वही है, हाँ ये वही है। तू एक प्यासा और ये नदी है, काहे कोई अपने को खुल के बताए, जो है कहीं जो है अनसुनी वो बात क्या है पता, मितवा कहे धड़कने तुझसे क्या, मितवा खुद से तो ना तू छुपा। അവാർഡ് നൽകാനായിട്ട് നമുക്ക് ഇന്നിവിടെ വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ മലയാളം സിനിമയുടെ തന്നെ ഒരു എന്താ പറയുക, വൺ ഓഫ് ദി സ്ട്രോങ്സ്റ്റ് പില്ലേഴ്സ് എന്ന് പറയാം. ഓൾറൗണ്ടർ അല്ലേ, ഒരു ഓൾറൗണ്ടർ. എന്തെടുത്താലും ഒരു ഫിലിം ബേസ്ഡ് സ്റ്റേജ് ഷോ ആയാലും ക്രിക്കറ്റ് ആയാലും അല്ലെങ്കിൽ എന്ത് സംഘടനയായാലും ഏറ്റവും ആക്റ്റീവായിട്ട് എല്ലാത്തിനും മുൻനിരയിൽ തന്നെ നിൽക്കുന്ന ഈ മനുഷ്യനല്ലേ നമുക്ക് മലയാള സിനിമയ്ക്ക് ഒരു മുത്താണ് ഇദ്ദേഹം. ഇതിലും ഈ ഷോവിനൊരു ബ്രേക്ക് ഇല്ല, ഒരു ഇടവേളയില്ല, പക്ഷേ ഇപ്പൊ ഈ വേദിയിൽ ഒരു ഇടവേള നടക്കാൻ പോവാണ്. സോ പ്ലീസ് പുട്ട് യുവർ ഹാൻഡ്സ് ടുഗദർ ടു വെൽക്കം മിസ്റ്റർ ഇടവേള ബാബു. ഇടവേള
സ്വാഗതം യുവ അവാർഡ്സിലേക്ക്. അപ്പൊ ഖത്തറിന്റെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഖത്തറുകാരോട് നമ്മുടെ ദോഹക്കാരോട് എന്താ പറയാറുള്ളേ? അസ്സലാമു അലൈക്കും. വീണ്ടും ഖത്തറിന്റെ പുണ്യഭൂമിയിൽ വന്നു ചേരാൻ കഴിഞ്ഞ ഈ വേദിയിൽ തന്നെ ഒരുപാട് ഷോകൾ ചെയ്തിട്ടുള്ളതാണ്. ഈ വേദിയിൽ വന്നു നിൽക്കാൻ സഹകരിച്ച ഇതിൻ്റെ സംഘാടകരും ഏഷ്യാനെറ്റിനോടും നിങ്ങളോടും എനിക്കുള്ള നന്ദി പറയുന്നു. മലയാള സിനിമയെ എന്നും പ്രോത്സാഹിപ്പിക്കുന്നത് ഒരുപക്ഷെ പ്രവാസികൾ തന്നെയാണ്. മലയാളത്തിലെ വിശേഷങ്ങൾ ഞങ്ങളെക്കാൾ കൂടുതൽ മുമ്പറിയുന്നത് നിങ്ങൾ തന്നെയാണ്. എന്നും നിങ്ങളുടെ പ്രോത്സാഹനം മലയാള സിനിമയ്ക്കുണ്ടാകണം. മലയാള സിനിമ ഒരു മാറ്റത്തിൻ്റെ കാലമാണ്, അത് ഇന്ന് ഈ വേദിയിലും കാണാം. ആ മാറ്റം നിങ്ങൾ അംഗീകരിക്കണം, അതിനായി എല്ലാ പ്രോത്സാഹനവും നൽകണം. നന്ദി, നമസ്കാരം. ഇനി നമുക്ക് വിന്നർ ആരാണെന്ന് നോക്കാം. യുവ ലിറിക്കൽ സ്റ്റാർ, വരികൾ കൊണ്ട് വിസ്മയം തീർത്ത ആ അതുല്യ പ്രതിഭ മറ്റാരുമല്ല, ശ്രീ ഹരിനാരായണൻ. പ്ലീസ് പുട്ട് യുവർ ഹാൻഡ്സ് ടുഗദർ ടു വെൽക്കം ശ്രീ വി കെ ഹരിനാരായൺ. ഓലഞ്ഞാലി കുരുവിയും മിനിങ്ങും മിന്നാമിനിങ്ങും ഒക്കെ വിരുന്ന് വന്ന ആ രചനാ കൗശലത്തിന് ഹരിനാരായണൻ എന്ന അതുല്യ പ്രതിഭയ്ക്ക് സ്നേഹാദരവും. സർട്ടിഫിക്കറ്റ് നൽകുന്നതിനുമായി താങ്ക് യു സോ മച്ച്. സോ ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്? ഗുഡ് ഈവനിങ് ഖത്തർ, എല്ലാവർക്കും ഹൃദയ നമസ്കാരം. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു അവാർഡ് വാങ്ങിയതിൽ. ഇതിനെന്നെ തിരഞ്ഞെടുത്ത ഇതിൻ്റെ സംഘാടകർക്കും ഏഷ്യാനെറ്റിനും അതുപോലെ തന്നെ എന്നെ പ്രാപ്തനാക്കിയ ഓരോ സംവിധായകർക്കും സംഗീത സംവിധായകർക്കും പിന്നെ പ്രേക്ഷകർ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much. Thank you, Chetta. Thank you so much, Babu Chetta. Yuva Awards 2017, we are moving on to the next category of awards, and it is Promising Music Star. ഈ അവാർഡ് നൽകാൻ വേണ്ടിയും നമുക്ക് ഇതിലും ആപ്റ്റ് ആയിട്ട് ഒരാൾ ഇനി നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടെന്ന് എനിക്കറിയില്ല. ലെറ്റ് മീ വെൽക്കം ഓൺ സ്റ്റേജ് ഒരിക്കൽ കൂടി നമ്മുടെ സ്വന്തം അഫ്സലിക്ക. ഒപ്പം തന്നെ നമ്മുടെ വിന്നറിന് ഒരു സർട്ടിഫിക്കറ്റ് കൂടിയുണ്ട്, അത് നൽകാൻ വേണ്ടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു മിസ്റ്റർ ഹാറൂൺ, ചീഫ് കൺട്രി മാനേജർ ഓഫ് ഒനിഡോ. സോ പ്രോമിസിംഗ് മ്യൂസിക് സ്റ്റാർ, ചിലർ പാടുന്ന കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ തോന്നുമല്ലേ ഈ പയ്യൻ കൊള്ളാം, നല്ല ഭാവിയുണ്ട്. സോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഏഷ്യനെറ്റിൻ്റെ റിയാലിറ്റി ഷോയിലൂടെ വന്ന് സ്റ്റാർ സിംഗറിലൂടെ വന്ന് ഇപ്പോഴത്തെ ഒരുപിടി മനോഹരമായ ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചു കൊണ്ടേയിരിക്കുകയാണ് ആസ് എ സിംഗർ, ആസ് എ മ്യൂസിക് ഡയറക്ടർ ഒക്കെ. പ്ലീസ് പുട്ട് യുവർ ഹാൻഡ്സ് ടുഗദർ, പ്രോമിസിംഗ് മ്യൂസിക് സ്റ്റാർ ഇസ് ഹിഷാം അബ്ദുൽ വഹാബ്. Hisham Abdul Wahab. Hisham, in a moment, please. Congratulations. So, Hisham, what do you want to say, please? Ellarkum namaskaram. Good evening. Assalamu alaikum. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ. ഇതിൻ്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഇതൊക്കെ ഒരു പ്രചോദനമാണ് എന്നെ പോലുള്ള ഒരു യങ് ടാലൻറ്റിന്. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും വേണം. താങ്ക് യു. താങ്ക് യു സോ മച്ച് അഫ്സൽ ഖാൻ. താങ്ക് യു സോ മച്ച് മിസ്റ്റർ ഹാരൂൺ. താങ്ക് യു. പക്ഷേ ഹിഷാമിനെ അങ്ങനെ വിടാനുള്ള ഉദ്ദേശം ഞങ്ങൾക്കില്ല. അല്ലെ, അങ്ങനെ വിടാൻ പറ്റുമോ? ഈ സ്റ്റേജിൽ സ്റ്റാറിന്റെ അവാർഡാണ് മേടിച്ചിരിക്കുന്നത്, എങ്ങനെ വിടാൻ പറ്റും? അല്ലേ, തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്. നമ്മൾ പറഞ്ഞു വന്നപ്പോഴേ ഹിഷാമിന് കത്തി അല്ലേ ഹിഷാം. സോ ഏത് സോങ് ആണ് നമ്മുടെ ഖത്തറിന് വേണ്ടി പാടാൻ പോടെ? ഞാൻ ഈ അടുത്ത് സംഗീത സംവിധാനം ചെയ്ത എൻ്റെ ഫസ്റ്റ് ഫിലിം സോൾട്ട് മാംഗോ ട്രീ, സോൾട്ട് മാംഗോ ട്രീയിലെ സോങ് പാടാം. ഓക്കെ. കനവിൽ കനവിൽ പറന്നുയരാൻ മിണ്ടാതെ മിണ്ടാതെ കുസൃതികളെ, മഴവിൽ ചിറകിൽ പറന്നുയരൂ എല്ലാരും കണ്ടു നീ പുന്നാര തത്തമ്മേ. ഹിഷാമിന്റെ ഒരു പെർഫോമൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തോടെ വി ആർ മൂവിംഗ് ഓൺ ടു ദ നെക്സ്റ്റ് കാറ്റഗറി ഓഫ് അവാർഡ്സ്. ഖത്തറിനെ സംബന്ധിച്ച് ഇത് വളരെയധികം പ്രിയമേറിയ, ഇത് ഖത്തറുകാരുടെ സ്വന്തം അവാർഡാണ്. ആൻഡ് ഈ കാറ്റഗറി എന്ന് പറയുന്നത് പ്രൈഡ് ഓഫ് ഖത്തർ, യുവ പ്രൈഡ് ഓഫ് ഖത്തർ, ഖത്തറിന്റെ അഭിമാനം.
ഒരൊറ്റ വര കൊണ്ട് തലവര മാറ്റി എഴുതിയ ചിത്രകാരൻ തമീം അൽ മജീദ് എന്ന ഇദ്ദേഹത്തിന്റെ ഇല്ലുസ്ട്രേഷൻ ഇന്ന് ഖത്തറിനപ്പുറം പ്രസിദ്ധമാണ്. യെസ്, മജീദ് അൽ അലി അൽ മദീദ് വരച്ചിട്ട ഖത്തർ ഭരണാധിപന്റെ ചിത്രം ഇന്ന് ഖത്തറിന്റെ അഭിമാന ചിഹ്നമാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട രാജാവിനോടുള്ള സ്നേഹവും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കാൻ ഇവിടുത്തുകാർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ രേഖാചിത്രം വരച്ച ചിത്രകാരനാണ് ജന്മനാട്ടിൽ ഞങ്ങൾ ഈ വലിയ അംഗീകാരം നൽകുന്നത്. മജീദ് അൽ അലി അൽ മദീദിന് സമ്മാനിക്കുന്നു യുവ പ്രൈഡ് ഓഫ് ഖത്തർ അവാർഡ്. പ്ലീസ് പുട്ട് യുവർ ഹാൻഡ്സ് ടുഗദർ. Hello friends, thank you very much, thank you. I'm very happy today to be here with you guys, and you're part of us from our society, and we're proud of you guys. ആൻഡ് ഈ അവാർഡ് നൽകാനായി രണ്ട് വളരെ വിശിഷ്ട വ്യക്തികളെയാണ് ഞങ്ങൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. പത്മശ്രീ ഡോക്ടർ സുന്ദർ മേനോൻ, ചീഫ് പേട്രൺ ഓഫ് യുവ അവാർഡ്സ്. യുവ അവാർഡ്സിനെ ചുക്കാൻ പിടിച്ച പത്മശ്രീ ഡോക്ടർ സുന്ദർ മേനോൻ, ചീഫ് പേട്രൺ ഓഫ് യുവ അവാർഡ്സ്. പ്ലീസ്, ഒപ്പം സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് വേണ്ടി ഐ വുഡ് ലൈക്ക് ടു വെൽക്കം എം ഡി ഓഫ് ടീ ടൈം മിസ്റ്റർ അബ്ദുൽ കരീം. Congratulations. Certificate nalgumnai, I would like to request Mr. Abdul Karim, MD of Tea Time. Thank you so much once again. Thank you for the support and initiation. Please. Khatar ee kaidi pore please. Yeah, that's the right spirit. ഇനി നമുക്കൊന്ന് ഉഷാറായാലോ. ഒരു കിടുക്കൻ തകർപ്പൻ ഡാൻസ് പെർഫോമൻസ് ആയാലോ. ആഹാ, ഇതില് ഫുൾ വോൾട്ടേജ് ആണ്. അവിടുന്ന് ഒരു പൂച്ച കരയുന്ന ശബ്ദം കേൾക്കണ്ടോ? മ്യാവ് മ്യാവ് മ്യാവ്. ആഹാ, ഇത്ര പറഞ്ഞു എല്ലാവർക്കും മനസ്സിലായി. മനസ്സിലായി അല്ലേ? ഒരു അടിപൊളി ഡാൻസ് പെർഫോമൻസുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നു നമ്മൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട മിയ. എൻജോയ്. We'll be right back.
Moving on to the next category of awards, veendum Khatarna Swandamaya award. This category is called the Yuva Star of Qatar Award. Khatarinte Nakshatram. Yuva Star of Qatar. Khatarinte Nakshatra Sanidhyam. Khatarinte Yuva Chetane Kananum, Kelkanum Kodikina, Vyaktitam. Hamad Al Almari. വിശ്വപ്രസിദ്ധനായ ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ, അവതാരകൻ, പ്രഭാഷകൻ തുടങ്ങി വിശേഷണങ്ങൾ അനവധിയാണ് ഈ പ്രതിഭയ്ക്ക്. ആയിരങ്ങൾ കണ്ണും കാതും കൂർപ്പിക്കുന്ന ആ വാക്ചൊന്നിലേക്ക് നിമിഷ നേരം കൊണ്ട് സദസ്സിനെ കയ്യിലെടുക്കുന്ന ആ ടാലന്റഡ് പേഴ്സണാലിറ്റിക്കുള്ള അംഗീകാരം അവാർഡാണ് യുവ അവാർഡ്സ് 2017 ലിനി. My name is Hamad. I am Qatari. That's why the sunglasses are there. I have Land Cruiser. But there is a problem, okay? I will talk for Qatar. Wait, please. Sheikh, بتكلم انجليزي ممكن؟ أساسا. He say okay.
they speak English? No, we speak English, no problem. Qatari approved. No problem. My friend, not Qatari friend, okay? You white, not Qatari, you know. Expat, maybe they call it. What is problem? Why you don't like Randy Crosby? The clothes are very good, very big. You have TV. Satnav, you can go. And now you complain when Qatar is coming very fast and the flash and flash. Tulasi Villas and Apartments. Yuva Awards 2017, Yuva Star of Qatar Award goes to Hamad Al-Almari. Adehathina trophy nalgunnathinayi, I would like to welcome Chairman MD of Tulasi Villas and Apartments, Mr. Tulasi. Sir, please. Open thanne, Sri Thomas Pulumuttil, MD of Horizon Manor. We kindly welcome you both onto the stage, sir. MD of Tulasi Villas and Apartments, Mr. Tulasi, and certificates from Thomas Pulumuttil, MD of Horizon Manor. Sir, please. Sir, what do you want to say, please? Good evening. I absolutely adore your energy. Thank you very much for recognizing me. Thank you for this opportunity. I love you all. You are a huge, huge, huge part of our community. And we appreciate you very much, myself and all of my Qatari friends. If you don't know my work and you enjoyed my video, please check me out. I'm all over YouTube and Instagram. Yes, and Facebook, just for you guys. And my face is on every Baba Chabati store in Qatar. So if you ever get lost, you'll see my face there always. Thank you very much for this. Thank you so much. Thank you so much, sir. Thank you so much, sir. Thanks a lot. And that was Hamad Al-Almari. Shirikim, ആൾക്കാരെ നിന്നെ നിപ്പിളെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമില്ലാത്ത ഒരു കാര്യ അല്ലേ അറിയ അതെ അതെ ഇനിയിപ്പോ അടുത്തത് ഇവിടെ എന്താന്ന് എനിക്ക് ഞങ്ങൾക്കും വ്യക്തമായിട്ട് അറിയില്ല ഒരു ചെറിയ ചടങ്ങാന്ന് പറഞ്ഞു അതായത് ഈ നാദബ്രഹ്മവും തകിലും ഒക്കെ വായിക്കുന്ന രണ്ടുപേരെ പൊന്നാട ഇട്ട് സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണ് അത്ര അപ്പൊ നമുക്ക് മാറിക്കൊടുക്കാം അല്ലേ അവരെന്താ ചായക്കോട്ടെ അപ്പൊ ഇനി ഞങ്ങൾ വിട്ടുകൊടുക്കണേ പ്രോഗ്രാമിന്റെ കമ്മിറ്റി മെമ്പർ പേര് കാൾട്ടൺ അപ്പൊ ഭാര്യ അരട്ടെണ്ണായിരിക്കും അല്ലേ ഏകദേശം അത്രയൊക്കെ വരും ബൈ ദ വേ ഞാൻ നാട്ടിൽ നിന്ന് പോന്നിട്ട് 30 വർഷമായി അപ്പൊ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് മനസ്സിലായി അല്ല സാർ ഇവിടെ ഒറ്റയ്ക്കാണോ താമസം നോ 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 കൂടെ ഫാമിലിയും ഉണ്ട് മക്കൾ ഒറ്റ മോൻ അപ്പൊ ഭാര്യ ഒറ്റ ഭാര്യ അല്ലല്ല പറഞ്ഞപ്പോ പ്രാസത്തിലങ്ങ് പറഞ്ഞേ ഉള്ളൂ എക്സ്ക്യൂസ് മീ നിങ്ങളെ കുറിച്ച് ഞാൻ വിക്കിപീഡിയയിൽ ഒരുപാട് അന്വേഷിച്ചു പക്ഷെ ഒന്നും അറിയാൻ കഴിഞ്ഞില്ല എന്റെ സാറേ വിക്കിപീഡിയയിലൊക്കെ ചെന്ന് ഞങ്ങളെ കുറിച്ച് ചോദിച്ചാൽ എങ്ങനെ അറിയാനാ പിന്നെ ആ കാണുന്ന മുക്കിലെ പീഡിക ചെന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞങ്ങളെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞേ
ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനെ പൊന്നാട അണിയിച്ച് ആദരിക്കാനായിരുന്നു ഞങ്ങൾ കമ്മിറ്റിക്കാരുടെ തീരുമാനം. പിന്നെ ഇവിടെ എല്ലായിടത്തും അന്വേഷിച്ചപ്പോ നിങ്ങൾ രണ്ടുപേരും അറിയപ്പെടുന്ന കലാകാരന്മാരാണെന്ന് കമ്മിറ്റിക്ക് ബോധ്യമായി. പക്ഷേ നിങ്ങളിൽ ഒരാളെ മാത്രം പൊന്നാട അണിയിച്ച് ആദരിക്കാനാണ് കമ്മിറ്റിയുടെ തീരുമാനം. പക്ഷെ നിങ്ങളിൽ ആരെ തെരഞ്ഞെടുക്കണം തീരുമാനിക്കേണ്ടത് കമ്മിറ്റി പ്രസിഡന്റ് ആണ്. ആണോ? ആണ്. അദ്ദേഹം ഇപ്പൊ ഇങ്ങെത്തും. പിന്നൊരു കാര്യം, അദ്ദേഹത്തിന്റെ മുമ്പിൽ നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളിലൊരാളെ അദ്ദേഹം തിരഞ്ഞെടുക്കൂ. അദ്ദേഹം വരുന്നുണ്ട്, ഒന്ന് നന്നായിട്ട് പെരുക്കേക്ക്. അദ്ദേഹത്തിനിട്ടാണോ? ഏയ്, അദ്ദേഹത്തെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് കൊഴുപ്പിച്ചേക്ക്. അയ്യോ, അത് പറ്റില്ല. ഒന്നാമത് തന്നെ കൊഴുപ്പ് കൂടിയിട്ട് കൊളസ്ട്രോൾ കൂടിയിരിക്കുക, അതിന്റെ ഇടയ്ക്കാ ഇനി കൊഴുപ്പിക്കല്, അത് നടക്കൂലോ. ഓ, അതല്ല, അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ നാദസ്വരവും തകലും കൊണ്ട് ഒന്ന് കൊഴുപ്പിച്ചേക്കാനാ പറഞ്ഞത്. ഓക്കെ. ഞാനാണ് കമ്മിറ്റി പ്രസിഡന്റ് വസീകര. എൻ നെഞ്ചിനിലെ എൻ കൺമുണിയിൽ ഞാൻ തൂങ്ങിനാൻ പോട്. എന്തോടോ ഇത്? അല്ലെ സാറ് പാടിപ്പോ എന്റെ ബാക്കി ഞാൻ പാടി. എടോ, അത് പാട്ടല്ല, എന്റെ പേരാണ് പറഞ്ഞത്. വസീകര. അപ്പൊ ഗര എന്ന് പറഞ്ഞ അച്ഛന്റെ പേരാണ്? അല്ല, അളിയന്റെ പേര്. നിങ്ങൾ എന്താ എന്നെ ഇന്റർവ്യൂ ചെയ്യാമെന്നാണോ? അതെ, പെർഫോമൻസിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്കും ഈ ഇരിക്കുന്ന യുവ അവാർഡിന്റെ ആൾക്കാർക്കും നിങ്ങളെ കുറിച്ച് കുറെ കാര്യങ്ങൾ അറിയണം. എന്റെ സാറ്, എന്ത് വേണം ചോദിച്ചോ, പടപടാന്ന് ഉത്തരം തരാം. വെരി ഗുഡ്. ഇതുകൊണ്ട് കച്ചേരിക്ക് പോക്കായിരിക്കും പ്രധാന പണി അല്ലേ? അല്ലാണ്ട് ഇതുകൊണ്ട് തെങ്ങിന് തടവെടുക്കാൻ പോകാൻ പറ്റുമോ? അത് പറ്റില്ല. അല്ല, നിങ്ങൾക്ക് ഈ ചെണ്ടയിൽ എത്ര നാളത്തെ പരിചയമുണ്ട്? എന്റെ പൊന്നി സാറേ, ഇത് ചെണ്ടയല്ല, ഇതാണ് തകിൽ. ഈ തകിടിൽ എത്ര നാളത്തെ പരിചയമുണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്. എന്റെ സാറേ, അറിയില്ലെന്നും ഉണ്ടാണ്ടിരിക്കും. ഇതിന്റെ പേരാണ് തലിഗ്. എന്റെ ദൈവമേ, അതെ, നിങ്ങൾ ആരും കഷ്ടപ്പെടണ്ട, ഞാൻ ഇതിന് ഇന്ന് വരെ പേരിട്ടിട്ടില്ല, പോരെ. വാചക പഠിക്കാതെ കഴിവ് തെളിയിച്ച് കാണിക്കണു. തനിക്ക് ഈ നാസരം വെച്ചിട്ട് ഒരു പാട്ട് പാടാൻ പറ്റുമോ? പിന്നെ അതിനെന്താ? തമരടിക്കണ കാലമായടി കാശിന്റെ ക്ഷാമം തീർന്നടി തെയ്യാമേ, കാണിക്കണ കാലമായടി തെയ്യാമേ, കാശിന്റെ ക്ഷാമം തീർന്നടി തെയ്യാമേ, തെയ്യാമേ തെയ്യാമേ, തെയ്യാമേ തെയ്യാമേ, ആ തെയ്യാമേ തെയ്യാമേ, തെയ്യാമേ ഇങ്ങനെ തെയ്യാമേ, ആ തെയ്യാമേ. നാസരം നിലത്ത് വെച്ച് പാടാനല്ല പറഞ്ഞത്, പിന്നെ ഈ നാസരം കയ്യിലെടുത്ത് വെച്ച് പാടാൻ. അങ്ങനെയാണ് പറഞ്ഞത്. ആ ഓക്കെ. തമരടിക്കണ കാലമായടി എന്റെ പൊന്നു സഹോദര ഇതിന്റെ ഉള്ളിൽ കൂടെ പാടാനാണ് പറഞ്ഞത്. ആഹാ, അന്ന് അങ്ങനെ തെളിച്ച് പറയണ്ട, ഇപ്പഴല്ലേ മനസ്സിലായത്. തമരടിക്കണ കാലമായടി എന്തൊരു കഷ്ടമാണെന്ന് പറയുന്നത്. പ്രാന്താണോ? നിന്റെ അമ്മായി അമ്മ പൊന്നു സുഹൃത്തെ, നിന്നോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, ദൈവത്തെ ഓർത്തൊന്ന് നിർത്താമോ? അങ്ങോട്ട് മാറിക്ക്. എക്സ്ക്യൂസ് മീ, ഈ തകിൽ വെച്ചിട്ട് ഒന്ന് കൊട്ടാമോ? അതിനെന്താ? തമരടിക്കുവല്ല, നിന്റെ തലയിൽ ആണി അടിക്കണം. എടോ, ഞാൻ പറഞ്ഞത് ഈ തകില് വെച്ചൊന്ന് പെരുക്കാനാ. അതിനെന്താ കുറെ നേരമായി ഇയാളെ തുടക്കണേ? ഇന്നാ പിടിച്ചോ. അയ്യോ, എന്റെ പൊന്നു മക്കളെ, ഞാൻ ഉദ്ദേശിച്ചത് ഈ നാദസ്വരവും തകലും വെച്ചു ഒന്നിച്ചൊന്ന് പെരുക്കാനാണ്. അല്ല, നിങ്ങക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ ഈ തകല് വായന? ഏയ്, അച്ഛൻ അങ്ങനെ തകല് വായിക്കില്ലായിരുന്നു. അച്ഛൻ വായിച്ചോണ്ടിരുന്നത് കംപ്രസറാണ്, കംപ്രസർ. എടാ, കംപ്രസർ കരിങ്കല്ലുമടയിലാണ്, ഇത് കമ്പോസർ. അങ്ങനെ പറ. എന്തൊക്കെ ഈ പറയുന്നത്? എടോ, റിതം പാടുണ്ടോ? അച്ഛൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്. എന്താന്ന്? റിതം ഭയങ്കര പാടാന്ന്. എടോ, ജാസ് ഉണ്ടോന്ന്? അവനില്ല, എനിക്കുണ്ട്. എന്ത്? ഗ്യാസ്. എന്റെ ദൈവമേ. എന്റെ സാറേ, എന്തായാലും അവന്റെ അച്ഛനെ പോലെയല്ല എന്റെ അച്ഛൻ. അതെന്താ? എന്റെ അച്ഛൻ എന്റെ മാത്രം അച്ഛനാ. അപ്പൊ ഇവന്റെയോ? ആ,
എടോ തന്റെ അച്ഛൻ എന്തായിരുന്നു പണി? എന്റെ സാറേ, എന്റെ അച്ഛൻ ഈ നാദസ്വര കച്ചേരിക്കാരനൊന്നും ആയിരുന്നില്ല. പിന്നെ പുള്ളി മകുടികുത്തുകാരനായിരുന്നു. ഓ, നമ്മുടെ മടുകി. മടുകിയോ? അല്ല, പിന്നെ ഈ ബോണ്ടായ്ക്കകത്തൂടെ പൈപ്പ് കുത്തി കെട്ടിട്ട് ഊതുന്ന അതല്ലേ? ആദരിക്കണെങ്കിൽ വേഗം ആവണം. ഞങ്ങൾക്ക് ഇന്നൊരു കച്ചേരി ഉള്ളതാ. രണ്ടാൾക്കും ഡെയിലി പരിപാടിയാണല്ലേ. എവിടെ, ഇന്നത്തെ കച്ചേരി കഴിഞ്ഞ് രണ്ട് കല്യാണ പരിപാടി ഉണ്ടായിരുന്ന ഇവൻ ഒറ്റ ഓർത്തം കാരണം അത് രണ്ടും പോയി. അതെങ്ങനെ? ഒരു മൂന്നാല് മാസത്തിന് ശേഷം എനിക്കൊരു കല്യാണ പരിപാടി കിട്ടിയത്. ചെറുക്കൻ താലി കെട്ടുന്ന സമയത്ത് ഇവൻ പറഞ്ഞു ഊതിക്കോ എന്ന് പറഞ്ഞു. ഞാൻ നേരെ ഈ നാദസ്വരം എടുത്തതേ, ഒരൊറ്റ ഊത്ത്. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒരു അനലിപ്പാമ്പ് നേരെ തെറിച്ച് ചെറുക്കന്റെ പെടലേക്ക് വീണിട്ട് അവൻ ഒരൊറ്റ കടി. പിന്നെ അടിയായി ബഹളായി. പൂജാരി മണി വെച്ചതേ തലക്കൊണ്ട് ഒരൊറ്റ അടി. ആ മണി വന്ന് കൊണ്ടത് എന്റെ തലയല്ല, എന്റെ തല മണി പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, എന്റെ തകലെടുത്ത പൂജാരിയുടെ തലക്കൊണ്ട് ഒരൊറ്റ അടി. ഭാഗ്യത്തിന് പൂജാരി മാറിക്കളഞ്ഞു. ആ അടി കൊണ്ടത് എന്റെ തലക്ക. പിന്നെ ഞാൻ ഉള്ളത് പറയാലോ, കണ്ണും പൂട്ടി ചറ പറ ഇടിയായിരുന്നു. അതെന്തിനാണോ കണ്ണും പൂട്ടി ഇടിച്ചത്? ആ തകില് തലേക്കെടുക്കല്ലേ കണ്ണ് കാണാൻ പറ്റുമോ? അല്ലേ, പൂജാരി എന്തിനാണ് നിങ്ങളെ ഇടിക്കുന്നത്? അവന്റെ രണ്ടാമത്തെ കല്യാണം അല്ലേ ഞാൻ പൊളിച്ചു കളഞ്ഞത്. പണ്ട് ഇതുപോലെ ഒരൊറ്റ ഊത്തൂതി ഒരു മൂർക്കം പാമ്പ തെറിച്ചു ചെന്ന് വീണത്. ഈ പാമ്പൊക്കെ എന്തിനാണോ ഇതിനകത്ത് വന്ന് കിടക്കുന്നത്? അല്ലാതെ പ്രിയങ്ക ചോപ്രയ്ക്ക് കയറി കിടക്കാൻ പറ്റില്ലല്ലോ. എടോ, ഈ പാമ്പൊക്കെ കൊട്ടക്കകത്തല്ലേ കിടക്കേണ്ടത്, ഇതിനകത്ത് എന്തിനാണ് കയറി കിടക്കുന്നത്? സാറേ, കൊട്ടക്കകത്താകുമ്പോ ഇതിന് ചുരുണ്ടുകൂടി കിടക്കണ്ടേ? ഇതാവുമ്പോ നടു നിവർത്തി നീണ്ടു നിവർത്തി കിടക്കാലോ. ഇത്രയും തുളയുള്ളത് കാരണം ശ്വാസം വിടാനും പറ്റും. തന്നെയല്ല, ഫ്ലൈറ്റില് ജനലിന്റെ സൈഡിലിരിക്കുന്ന ഒരു മൂടും കിട്ടും. ഓ, എടോ, നിങ്ങളുടെ പെർഫോമൻസ് കണ്ടാലേ യുവ അവാർഡിൽ നിങ്ങളിൽ ആരെ പരിഗണിക്കണമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ആദ്യം തനിയാവർത്തനം കാണിക്കും. ഒരു സെക്കൻഡ്, ഇത് ഇത്ര നാളായിട്ടും കണ്ടില്ലല്ലേ. എന്തോന്ന്? തനിയാവർത്തനം മമ്മൂക്കയുടെ പടത്തിന്റെ സീഡിയാ. ഊക്കരം പട, സാറ് പോയി കാണു. എടോ, അതല്ല, നിങ്ങൾ ഈ വാദ്യോപകരണങ്ങൾ കൊണ്ട് പെർഫോം ചെയ്യാനാ പറഞ്ഞത്. അങ്ങനെ പിടിച്ചോ. ഒരു കുഞ്ഞല്ലടാ, ഒരു പത്ത് പതിനഞ്ചെണ്ണം ദേ ഇതിന്റെ അകത്തിരിപ്പുണ്ട്. അയ്യോ, അപ്പൊ അതിന്റെ തള്ളമൂർക്കിയോ? രണ്ടു മാസമായിട്ട് ഈ തകിലും നാദസ്വരവും നിന്റെ വീട്ടിലല്ലേ ഇരുന്നത്. അതെന്നെ, അപ്പൊ ആ തള്ളമൂർക്കന് അതിന്റെ അകത്തുണ്ടാവും. ഏതിനകത്ത്? ആ തകിലിന്റെ അകത്ത്. നിങ്ങൾക്കായുള്ള ഒരു ഗുഡ് ന്യൂസിലേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. യു അവാർഡ്സ് 2017 മലയാളം FM 98.6 റേഡിയോ ജംഗിൾ ലോഞ്ച്. മലയാളം FM 98.6, ദ ഫസ്റ്റ് മലയാളം റേഡിയോ ഇൻ ഖത്തർ. ഖത്തറിൽ മലയാളത്തിന്റെ മധുരസ്വരം ആദ്യമായി കേൾപ്പിച്ച FM റേഡിയോ. ഖത്തർ മലയാളികളുടെ സ്വന്തം ചങ്ങായിയാണ് 98.6 മലയാളം. സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ ഒപ്പം എത്തുന്ന ഒരു കൂട്ടുകാരൻ, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി. എത്ര കാലമായില്ലേ ഖത്തർ നിങ്ങൾ ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു മലയാളം FM വേണം എന്നുള്ളത്? ശരിയല്ലേ? എനിക്ക് തോന്നുന്നു ഈ പ്രവാസികളെ ഏറ്റവും അധികം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു മീഡിയയാണ് ഈ FM ചാനൽസ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രിയമുള്ള പാട്ടുകളും സ്നേഹവും തുളുമ്പുന്ന വാക്കുകളുമായി അവതരിച്ച റേഡിയോ ആൻഡ് ദാറ്റ് ഈസ് 98.6 അവരുടെ ജിംഗിൾ ലോഞ്ച് ആണ് യുവ അവാർഡ്സ് 2016-17 ഇനി നടക്കാൻ പോകുന്നത്. സോ ലെറ്റ്സ് ഇൻവൈറ്റ്, ഇനി RJ സൂരജിൽ നിന്നും നമ്മൾ തുടങ്ങുകയാണ്. സോ ലെറ്റ്സ് ഇൻവൈറ്റ് RJ സൂരജ്, RJ ഷിഫിൻ, ജിബിൻ, സരിത, സ്മിത, കമല ആൻഡ് റിജാസ്. മരുതിലാതിരപ്പൂത്ത നിലാവായി നിലവിലുണരും മലയാളം, മഴ നനഞ്ഞ ഗൃഹാതുരകാലം ഉയിരു തീർക്കും നിളയോരം. കാതോർത്തിടാമിനി നല്ല പാട്ടുകാരന്റെ കൂട്ടുകൂടാം
ഖത്തർ മലയാളികളുടെ സ്വന്തം ചങ്ങായി, സ്വന്തം ചങ്ങായി 98.6 FM ഖത്തർ മലയാളികളുടെ സ്വന്തം ചങ്ങായി ആയിട്ട് ആ ചങ്ങായി വരെ നമുക്ക് വെൽക്കം ചെയ്യണ്ടേ? ശബ്ദം മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ, കാണണ്ടേ അവരെ? നല്ലൊരു കൈ അടിച്ച് പാസാക്കട്ടെ. ലെറ്റ്സ് വെൽക്കം ആർ ജെ സൂരജ്, ആർ ജെ ഷിഫിൻ, ആർ ജെ ജിബിൻ, ആർ ജെ സരിത, സ്മിത, കമല ആൻഡ് റിജാസ്. ഇവരാണ് നമ്മുടെ സ്വന്തം മലയാളം 98.6-ന്റെ താരങ്ങൾ, നമ്മുടെ സ്വന്തം ചങ്ങായിമാരെ. അപ്പൊ ചങ്ങായിമാരെ എന്താണ് ഖത്തറിനോട് പറയാനുള്ളത്? ചങ്ങായിമാരെ, അപ്പൊ ഇത്രയും നേരം പറഞ്ഞ് വെറുതെ ആയില്ല. പക്ഷേ കുഴപ്പമില്ല, ഓണാന്ന് പറഞ്ഞിട്ട് എന്റെ തന്നെ, അതുകൊണ്ടാ ഓക്കെ. ചെങ്ങായിമാരെ ഇപ്പൊ ഓക്കെ അല്ലേ? ഒന്നുകൂടി ചെങ്ങായിമാരെ ഓക്കെ. അപ്പോ ഖത്തറിന്റെ സ്വന്തം ചെങ്ങായിമാർക്ക് വേണ്ടിയിട്ട് ഇവിടെ നമ്മള് വന്നിട്ട് ഒരു മാസം തികയുന്നതിന്റെ മുമ്പ് തന്നെ യുവ അവാർഡ്സ് 2017 വന്നിരിക്കുകയാണ്. അതിന്റെ കൂടെ ഞാൻ ഒരൊറ്റ വിളി കൂടി വിളിക്കുകയാണ്, കമോൺ യൂത്ത്. കുറവാണ്, കാരണം എന്താ വെച്ചാല് 16 വയസ്സുള്ളവരല്ല, 60 വയസ്സിലും 16-ന്റെ ചെറുപ്പം സൂക്ഷിക്കുന്നവരാണ് യൂത്ത്. ഇപ്പൊ ഒന്നുകൂടി വിളിക്കുകയാണ്, കമോൺ യൂത്ത്. യെസ്. അപ്പൊ നമ്മുടെ യുവ അവാർഡ്സ് 2017 എല്ലാവിധ ആശംസകളും റേഡിയോ മലയാളത്തിന്റെ വക. ഇത് നമ്മുടെ കൂടെ ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു, കാരണം നമ്മൾ ലോഞ്ച് ചെയ്ത് കുറച്ച് ദിവസത്തിന് ആകം തന്നെ ഇങ്ങനെ നമ്മുടെ ചങ്ങായിമാരെ എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിഞ്ഞത് ഏറ്റവും സന്തോഷമുള്ള കാര്യമായിട്ട് കാണുന്നു. താങ്ക് യു. നമ്മുടെ ഞാൻ ചെയ്യുന്നത് രണ്ട് പ്രോഗ്രാമാണ്, ഒന്ന് ടേക്ക് ഓഫ് എന്നുള്ള പ്രോഗ്രാമാണ്, പിന്നെ ഈസി ഡ്രൈവ് എന്നുള്ള പ്രോഗ്രാമാണ്. എൻ്റെ കൂടെ ഈസി ഡ്രൈവ് ചെയ്യുന്നത് നമസ്കാരം ചങ്ങായിമാർക്കൊക്കെ സുഖല്ലേ? ഒന്ന് ഉറക്കെ പറഞ്ഞേ, സുഖാണോ? അപ്പൊ ഇനി ഞങ്ങളുടെ ഈ യാത്രയിൽ എപ്പോഴും കൂടെ ഉണ്ടാവണം, ഞങ്ങൾ എല്ലാരും കൂടെ ഉണ്ടാവും. റേഡിയോ മലയാളം 98.6 ഖത്തർ മലയാളികളുടെ യെസ്. താങ്ക് യു. നമസ്കാരം, അസ്സലാമു അലൈക്കും. ആർ ജെ റിജാസ് ആണ്. റേഡിയോ റിവൈൻഡ് എന്ന ഷോയാണ് അവതരിപ്പിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എന്റെ ശബ്ദം കേട്ട് കാണും. നിങ്ങൾ എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, ഞങ്ങൾ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും നന്ദി, എല്ലാ സപ്പോർട്ടിനും നന്ദി. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. ഹലോ എവരിബഡി, ഞാൻ ആർ ജെ കമല. റിജാസ് കാടൊപ്പം ഞാനും ചെയ്യുന്നു റേഡിയോ റിവൈൻഡ്. എല്ലാവരും ഈ നല്ല ഷോ കേൾക്കുമെന്ന് വിചാരിക്കുന്നു. താങ്ക് യു. ദോഹ, യെസ്. ആർ ജെ സൂരജ് ആണ് ദോഹയിൽ നിന്നും. ഈ ഒരു വാക്ക്, ഈ ഒരു വാചകം നിങ്ങൾ ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു, കമൻറ്റ് ചെയ്തു, അതിൻ്റെ റിസൾട്ട് മാത്രമാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്ന ഞാൻ. ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാ ദോഹ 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 ഒറ്റയൊരു ദോഹയെ കൂടെ കൂട്ടി, ദോഹ എന്നെയും കൂടെ കൂട്ടി, നിങ്ങളെയും കൂടെ കൂട്ടി, എല്ലാവരും ഒരുമിച്ച് വി ലവ് ഖത്തർ. അപ്പോ നമ്മുടെ മലയാളം റേഡിയോയുടെ ടൈറ്റിൽ സോങ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? യെസ്. അപ്പോൾ ആ ടൈറ്റിൽ സോങ്ങിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു കിട്ടിലൻ ആളുണ്ട് ഇവിടെ. അദ്ദേഹം ആ വേദിയുടെ സൈഡിലിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം നിറഞ്ഞ കയ്യടികളോടെ സ്വാഗതം ചെയ്യുന്നു മിസ്റ്റർ ഹിഷാം. നല്ലൊരു കയ്യടി. ഹിഷാമാണ് നമ്മുടെ ടൈറ്റിൽ സോങ് ചെയ്തിട്ടുള്ളത്. ഹിഷാമിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ ചെയ്യുന്ന ഷോ ഈവനിങ് ഷോയാണ്, 7-9 ദോഹ ജംഗ്ഷൻ എന്ന പേരിൽ പ്രോഗ്രാം ചെയ്യുന്നു. അതുപോലെ തന്നെ സാറ്റർഡേസിൽ മോർണിംഗ് 6-9 സ്നേഹപൂർവ്വം ദോഹയിൽ നിന്നും. എല്ലാത്തിലും ദോഹയുണ്ട്, അങ്ങനെ ചെയ്തു പോകുന്നു. നിങ്ങൾ കൂടെ ഉണ്ടാവുന്നുള്ള വിശ്വാസം മുന്നോട്ട് ഞാനും കൂടെ ഉണ്ട്. നന്ദി. സരിത, ഞാൻ ആർ ജെ സരിത. പേരാണോ അല്ല എന്നെയാണോ നിങ്ങൾ ഇത്രയും കയ്യടികളെ സ്വീകരിക്കുന്നതെന്ന് അറിയട്ടെ. താങ്ക് യു. പേരായിരുന്നാലും എന്നെ ആയിരുന്നാലും താങ്ക് യു. ഞാൻ എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് ഖത്തറിലൂടെ രാവിലെ 6 മുതൽ 9 വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുകൂടാതെ ഉച്ചയ്ക്ക് 2 മുതൽ 3 വരെ റൗണ്ട് ടേബിളുമായി കൂടെ ഉണ്ടാവും. ഗുഡ് മോർണിംഗ് ഖത്തറിൽ എൻ്റെ കൂടെ ഉള്ളത് ആർ ജെ ഷിഫിൻ ആണ്. We love Qatar. Right. Changais, come on, make some noise, come on.
ഇപ്പോ നമ്മുടെ കേരളത്തിൽ നിന്ന് കത്തലിലെടുത്തിരിക്കുന്ന നമ്മുടെ ചങ്ങായിമാർക്ക് ഖത്തറിന്റെ ആ ഒരു പവർ കമാ കാണിച്ചു കൊടുക്കോ. ആജി ഷിഫേൻ, എല്ലാ ദിവസവും രാവിലെ തന്നെ ഖത്തറിലെ ചങ്ങായിമാരുടെ കൂടെ ഞങ്ങളുണ്ടാവും. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് യുവ അവാർഡ്സിന്റെ ആ ഒരു സ്ലോഗൻ ഒരുമിച്ച് ഒന്ന് പറയാം. കമാൺ സേ നോട്ട് ടു ഡ്രഗ്സ്. കമാൺ സേ നോട്ട് ടു ഡ്രഗ്സ്. ഓക്കെ, എന്തായാലും നമ്മുടെ ഹിഷാം ഗംഭീരമായുള്ള ജിംഗിളാണ് റേഡിയോ മലയാളം 98.6 വേണ്ടി സമ്മാനിച്ചിരിക്കുന്നത്. ഹിഷാം, നമുക്ക് നമ്മുടെ ചങ്ങായിൻസിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി. ഓക്കെ, ഞാൻ പാടുന്നില്ല, പാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ചെയ്ത ജിംഗിളിനെ കാട്ടി ചിലപ്പോൾ മോശമായി പോകും. അതുകൊണ്ട് എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. ഒരുപാട് സന്തോഷമുണ്ട് ഖത്തറിലെ ആദ്യത്തെ FM വേണ്ടിയിട്ടൊരു ജിംഗിള് കമ്പോസ് ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചത് ഗഫൂർക്കാണ്, ഇതിൻ്റെ പിന്നിലുള്ള ഹെഡ്. പിന്നെ ഇതിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് അൻവർ എന്ന് പറഞ്ഞ ആളാണ്. അതുകൊണ്ട് ഒരുപാട് നന്ദി. നിങ്ങളത് ഞാനിവിടെ ഖത്തറിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പേര് നല്ല ഫീഡ്ബാക്ക് തന്നു ആ ജിംഗിളിന് വേണ്ടി. ഒരുപാട് സന്തോഷം ഇതിൻ്റെ ഒരു പിന്നിൽ പ്രവർത്തിക്കാൻ പറ്റിയതിൽ. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു. വി ലവ് വി ലവ്. താങ്ക് യു, താങ്ക് യു ഓൾ. താങ്ക് യു, താങ്ക് യു സോ മച്ച് ആൻഡ് ഓൾ ദി ബെസ്റ്റ്. ദാറ്റ് വാസ് മലയാളം FM ടീം. അപ്പോൾ ഇതിലും ഇനി ഇവർ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും ഒരുപാട് വെറൈറ്റി പ്രോഗ്രാംസ് എല്ലാം ആയിട്ട്. ഓൾറൈറ്റ്, യുവ അവാർഡ്സ് 2017 ല മൂവിംഗ് ഓൺ ടു ദി നെക്സ്റ്റ് കാറ്റഗറി ഓഫ് അവാർഡ്സ്, യുവ പ്രോമിസിംഗ് സ്റ്റാർ മെയിൽ. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും ചുരുങ്ങിയ ഒരു കാലയളവിൽ ആഴവും കാമ്പുമുള്ള സ്വാഭാവികമായ വേഷങ്ങൾക്ക് ജീവൻ നൽകി മലയാള സിനിമയുടെ ഭാവി വാഗ്ദാനമെന്ന് കാലം കയ്യൊപ്പിട്ട കൗമാരക്കാരൻ, അത് മറ്റാരുമല്ല യുവ പ്രോമിസിംഗ് സ്റ്റാർ മെയിൽ 2017 ഷെയ്ൻ നിഗം. എന്താ പേര്? പേര് പറഞ്ഞുകൊടുത്തേ. അപ്പോ എന്താണ് ഔട്ടാവാനും പാടില്ല, എന്ത് കഷ്ടപ്പെടെ. നിഗം, യൂഷ്വലി ഒരു ന്യൂ ഫേസ് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഫീമെയിൽ ഫാൻസ് ഉണ്ടായിരിക്കും, പ്രണയാഭ്യർത്ഥന ഉണ്ടായിരിക്കും. ഓഫ് കോഴ്സ് സത്യമല്ല ഞാൻ പറഞ്ഞേ. അയ്യോ, ഏ എന്താ ഇത്രയും വിനയൊക്കെ പാടുണ്ടോ ഷെയ്നെ? ഷെയ്ൻ ഇത്ര എളുപ്പം വേണോ? പെൺകുട്ടികളെ ഐ ലവ് യു എന്നൊന്ന് പറഞ്ഞ പ്രണയാഭ്യർത്ഥന ഒന്നും നടക്കാറില്ല? അയ്യോ എന്താന്ന് അറിയില്ല കേട്ടോ പാവം കുട്ടി. ഷെയ്ൻ സത്യല്ലേ പറഞ്ഞേ? ആ എന്നാ ശരി സംഭവിച്ചു. അങ്ങനെ ഒരു ന്യൂ ഫേസ് വരുന്നു പോകുന്നു അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ ജനറൽ ഓഡിയൻ്റെ ഇടയിൽ അവർ ഇരുകൈ നീട്ടി സ്വീകരിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അങ്ങനെ ഇരുകൈ നീട്ടി സ്വീകരിച്ച പ്രോമിസിംഗ് സ്റ്റാർ മെയിൽ നമ്മുടെ സ്വന്തം ഷെയ്ൻ നിഗം. ഷെയ്ൻ ഈ അവാർഡ് സമ്മാനിക്കാൻ പോകുന്നത് വളരെ വളരെ വിശേഷപ്പെട്ട ഒരു വ്യക്തിയാണ്. ഞങ്ങൾക്കും അതെ, ഷെയ്ന് പ്രത്യേകിച്ചും അല്ലെ, അതൊരു ഭാഗ്യമാണ്. അങ്ങനെ എല്ലാവർക്കും ഒന്നും കിട്ടുന്ന ഭാഗ്യമല്ല. ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഷെയ്ന് ഈ അവാർഡ് സമ്മാനിക്കാനായി വേദിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു നമ്മളുടെ സ്വന്തം അബിക. പ്ലീസ് പുട്ട് യുവർ ഹാൻഡ്സ് ടുഗദർ ടു വെൽക്കം അബിക. അതോടൊപ്പം സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു മിസ്റ്റർ രാജേഷ് ടെക്നോ വാലി, മാനേജിംഗ് ഡയറക്ടർ ടെക്നോ വാലി. അബിക, സ്വാഗതം. സത്യം അല്ലേ? ഇത് രണ്ടുപേരും കൂടെ നിൽക്കുമ്പോ ഒരു ചെറിയ സംശയം, നിങ്ങൾ ആരാ അപ്പൻ ആരാ മോൻ? ഭയങ്കര രണ്ടുപേരെ പ്രായമാണല്ലോ. ഷെയ്ൻ അവാർഡ് ഉപ്പയായിരിക്കും തരിക, അങ്ങനെ ചിന്തിച്ചിരുന്നു എപ്പോഴെങ്കിലും? ഒരിക്കലും ഇല്ല അല്ലെ? ക്വൈറ്റ് സർപ്രൈസിങ്. എന്താ ഉണ്ടാകുന്നത്, എന്താ പറയാനുള്ള ഈ ഒരു മൊമെന്റിൽ ഖത്തറിൽ വന്ന് നിൽക്കുമ്പോ ഇങ്ങനെ യുവ പ്രോമിസിംഗ് സ്റ്റാർ മെയിൽ ആയി നിൽക്കുമ്പോ വാട്ട് യു വാണ്ട് ടു സേ? ഷെയ്ൻ്റെ വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ് ഖത്തർ മൊത്തം കാത്തിരിക്കണേ. പ്ലീസ്.
അസ്സലാമു അലൈക്കും. സ്വപ്നം കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യർക്ക് ഉള്ളത് സിനിമയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്. ഈ അത്രയും മാജിക്കലാണ് സിനിമ എന്ന് പറഞ്ഞൊരു സാധനം. ഈ മാജിക്കിന് എന്നെ എനിക്കൊരു ചെറിയ ഭാഗമാകാൻ കഴിഞ്ഞ നിങ്ങളെല്ലാം പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ്. ഞാനൊരു ഒരു സിനിമ ഇറങ്ങാനുണ്ട്, ഈട എന്നാണ് പേര്. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ ഓള്. ഈ സിനിമകൾക്കും ഇൻഷാല്ലാ ഇനി കുറച്ച് പടങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്. അതിനെല്ലാം ഇതേപോലെ എൻ്റെ ഒപ്പം ഉണ്ടാവണം, എന്നും കൂടെ ഉണ്ടാവണം. താങ്ക് യു. താങ്ക് യു സോ മച്ച്. അപ്പോൾ ഷെയ്നിനുള്ള ഷെയ്ന് അവാർഡ് നൽകാനായി അബിക മൊമെൻറ്റോ സ്വന്തം ഉപ്പ മകന് നൽകുകയാണ്. അബിക, പ്ലീസ്. പ്രൗഡ് മൊമെന്റ് എന്ന് വേണം പറയാനായിട്ട് സ്വന്തം ഉപ്പ മകന് അർഹമായ അവാർഡ് നൽകുകയാണ് യുവ അവാർഡ്സ് 2017. കൺഗ്രാറ്റ്സ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി മിസ്റ്റർ രാജേഷ് ടെക്നോവാലി. Congratulations and thank you so much. Thank you so much, Abhika. Thank you. Shane, ഒരു മിനിറ്റ്. നിക്കു ഷെയ്നെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ ചില മുഹൂർത്തങ്ങളൊക്കെ ഞങ്ങൾക്ക് വീണ്ടെടുക്കാറുള്ളത്. അബിക തിരിഞ്ഞു തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കണം എന്റെ മോനെ. ഒരു ഒന്ന് പേടിക്കണ്ട, ഇപ്പൊ വിട്ടേക്കോ, രണ്ട് മിനിറ്റത്തെ കാര്യമുള്ളൂ. ഷെയ്ൻ, എന്റെ അറിവ് ശരിയാണെങ്കിൽ ഷെയ്ൻ ആദ്യം ഒരു റിയാലിറ്റി ഷോയിലാണ് വന്നത് അല്ലെ? ഒരു ഡാൻസ് റിയാലിറ്റി ഷോ ആണോ അല്ലയോ? അഭിനയ മികവൊക്കെ ഞങ്ങൾ ഇപ്പൊ കുറച്ച് കാലമായിട്ട് കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ അതാ പുരസ്കാരം കിട്ടി. പക്ഷെ അന്ന് കണ്ട ആ കൊച്ചുകുട്ടി ടിവിയില് ഡാൻസ് ചെയ്തതാണ്, പിന്നെ ഈ വലിയ കുട്ടി ഡാൻസ് ചെയ്തതൊന്നും ഞങ്ങള് കണ്ടില്ല. സോ ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഒരു രണ്ട് സ്റ്റെപ്പ് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് വേണ്ടേ? നിങ്ങൾക്ക് കാണണ്ടേ ഷെയ്ൻ നിഗമിന്റെ ഡാൻസ് പെർഫോമൻസ്? അതാണ്. ഷെയ്ൻ റെഡി അല്ലേ? പേടിക്കണ്ട, ഞങ്ങള് ചെറിയൊരു ഹെൽപ്പും കൂടി ചെയ്തുതരാം. ഒരാളും കൂടി ഞങ്ങൾ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഷെയ്ന് പാർട്ട്ണർ അല്ലാണ്ട് ഇനി കളിക്കാൻ ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ്. ഒരു റീസൺ പറഞ്ഞു. ആ ഷെയ്ൻ എന്തോ പറയാനുണ്ട്. ഷെയ്ൻ പറഞ്ഞു, ഉള്ളിലത്തെ എല്ലാ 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 കാര്യങ്ങളും പറഞ്ഞു എക്സ്പ്രസ് ചെയ്യൂ. ആ പറ്റില്ല എന്ന് ഒഴിച്ച് വേറെ എന്ത് വേണമെങ്കിലും പറയാം, ധൈര്യമായിട്ട് പറയൂ. പറ്റില്ല എന്നല്ല, ഒരു രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു കുപ്പിച്ചില് കാലി കയറിയതാണ്. അത് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നോക്കട്ടെ, ഏത് കാലമല്ല, ഒന്ന് നടന്നു കാണിച്ചു. അപ്പോ എല്ലാരും ഒന്ന് ഷെയർ ചെയ്യൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഷെയ്ൻ ചുവട് വെക്കാൻ സഹായത്തിന് വേണ്ടിയതാ ഞങ്ങള് സ്നേഹനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്നേഹനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും. അപ്പൊ സ്നേഹ അജിത്, ആർ യു റെഡി? Can we have some music, Mr. DJ? പറ്റില്ല, സമ്മതിക്കില്ല. ദേ ഷെയ്ൻ കളിക്കില്ല എന്ന് പറഞ്ഞു. കളിപ്പിക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതന്നെ ഇവിടെ ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ പോവാ കേട്ടോ. ആ ഞങ്ങൾ മറന്നു, തീരുമാനമായല്ലോ അല്ലെ? നമുക്ക് കട്ടുറുമ്പുകളാവണ്ട, നമുക്ക് മാറി. എൻജോയ് ഡിയേഴ്സ്, ബൈ. അടുത്തൊരു സിനിമയിൽ ഫുൾ ഡാൻസാണ്, അത് അതിനുവേണ്ടിയുള്ള ട്രെയിനിങ്ങിലാണ്. അപ്പം ഞാൻ കുറച്ചും കൂടി ചെയ്യുന്നത് കാലിൽ ചെറിയൊരു കുപ്പിച്ചില്ല കയറിയിട്ട് ചൊറിച്ച് പണിയായിട്ടിരിക്കണം, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ആ സിനിമ കണ്ടാൽ മതി. ഓക്കെ, ഇതൊരു ജാമ്യൊക്കെയാണ് കേട്ടോ, മുൻകൂർ ജാമ്യൊക്കെ എടുത്ത്. അല്ല ലക്ഷ്മി, അത് എന്താ അറിയോ, സ്ഥിരമുള്ളതാ. ഏത് പാട്ടുകാരോട് പാടാൻ പറഞ്ഞാലും അപ്പൊ പറയും തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നം. അതുപോലെ ഏത് നല്ലൊരു ഡാൻസറിനോട് പറഞ്ഞാലും അപ്പൊ പറയും എന്റെ കാര്യം. മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ജയറാം ഏട്ടൻ ഒരു മിമിക്രിക്കാരനാണ്. ജയറാം ഏട്ടൻ ഒരു മിമിക്രിക്കാരനാണ്.
ജരാമേട്ടൻ്റെ മകൻ കാളിദാസൻ മിമിക്രി ചെയ്യാറുണ്ട്. അബിക്ക ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പം എങ്ങനെയാണ്, എപ്പോഴെങ്കിലും ഒന്ന് അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഞാൻ ആ കളിക്കില്ലാന്ന്, എനിക്കൊന്ന് അവിടെ പോയി ഇരിക്കണം. അല്ലേ, എന്നെ ഒന്ന് പറഞ്ഞു വിടുമെന്ന്. താങ്ക് യു സോ മച്ച്, താങ്ക് യു സോ മച്ച്. പ്ലീസ്, ദാറ്റ് വാസ് ഷെയ്ൻ നിഗം. Moving on to the next category of awards in Yuva Awards 2017, led the category Yuva New Face Actor. Yuva New Face Actor aarayirikkum adinu munpayitta ee award announce cheynadhinu munpa namukku momentum nalgunnathinu vendittu nammude swantham Suraj Ettane vedhiyilekku swagatham cheyidukollunu. നടനായും വില്ലനായും കൊമേഡിയനായും സഹനടനായും ഏതൊരു ക്യാരക്ടർ എടുത്താലും നമ്മുടെ സ്വന്തം സുരാജ് ഏട്ടൻ്റെ കയ്യിൽ ഇത് ഭദ്രമാണ്. ആൻഡ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത് മൊമെൻ്റോ നൽകാനാണ്. അതിനു മുമ്പായിട്ട് സുരാജ് ഏട്ടാ, എന്താണ് ഖത്തറിനോട് പറയാനുള്ളത്? എല്ലാവർക്കും നമസ്കാരം. നേരത്തെ ഷെയ്ൻ നിഗമനോട് ലക്ഷ്മി ചോദിച്ചു എന്താ ഒന്നും മിണ്ടാത്തെന്ന്. മൈക്ക് കൊടുക്കാതെ ആളെങ്ങനെ മിണ്ടും? അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് യുവ അവാർഡ്സിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഖത്തറിൽ വരിക, നിങ്ങളെയൊക്കെ കാണുക, ആ ഒരു സന്തോഷമാണ്. എനിക്ക് ഖത്തറിലെ ആൾക്കാരെ ഒരുപാട് ഇഷ്ടമാണ്. ഇതാ ഞാനിത് പറഞ്ഞപ്പോൾ മറ്റേ ആ ചേട്ടൻ അവിടെ ഇരുന്ന് ചേച്ചിയോട് പറയാണ്, പിന്നെ ഖത്തറിലുള്ള ആൾക്കാരുടെ ഒരുപാട് ഇഷ്ടം മാത്രം കൊണ്ടാണോടാ നല്ല കാശും കൂടെ മേടിച്ചിട്ടല്ലേ നീ വരുന്നത്? എനിക്ക് മനസ്സിലായത് ശരിക്കും കാശ് കിട്ടുന്നില്ല എന്നല്ല, കുറച്ച് പൈസ എനിക്ക് തരുന്നുണ്ട്, പക്ഷേ അതിൽ ഒരു രൂപ പോലും ഞാൻ എടുക്കുന്നില്ല. എല്ലാ ക്യാഷും കേരളത്തിലെ ഭവന സംരക്ഷണ പദ്ധതിക്ക് വേണ്ടി ഞാൻ വിനിയോഗിക്കുകയാണ്. ഒരുപാട് ചിന്തിച്ച് ബുദ്ധിമുട്ടുണ്ട് എൻ്റെ ഭവനം സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതി. അപ്പോൾ ഇനി എൻ്റെ ചെറിയ ഒരു പരിപാടിയുണ്ട്, എന്തായാലും അതിനു മുമ്പ് ഇത്രയും പോരെ. ഞങ്ങൾ നന്നായി പറയാൻ അനുവദിച്ചില്ലേ? ഈ രണ്ട് പിഞ്ചു കുട്ടികളെ പറ്റിയിട്ടാണോ ഇങ്ങനെ അപവാദമൊക്കെ പറഞ്ഞത്? ഇതാണ് പിഞ്ച്? ഞാനൊന്നും മിണ്ടിയിട്ടില്ല, എന്നെ ഇതിൽ കൂട്ടാ. എനിക്കറിയാലോ നീ എസ്കേപ്പ് ആണ് ആദ്യമേ. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമെങ്കിൽ ഞാൻ ഖത്തറിൽ വരുമോ? മലയാളത്തിൽ ഞാൻ എഴുതി കാണിക്കാം. ആ ഇത് അറബിയിൽ എഴുതിയിരിക്കണം, അതുകൊണ്ടാ വായിക്കാൻ പറ്റാത്തെ. എന്താ വാടത്? ന്യൂ ഫേസ്, യുവ ന്യൂ ഫേസ് അവാർഡ് കിട്ടിയിരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കലാകാരനാണ്. അദ്ദേഹം മിമിക്രിക്കാരനാണ്, മാത്രമല്ല രണ്ട് സിനിമ തിരക്കഥ എഴുതി, ഒരു സിനിമയിൽ നായകനായി, രണ്ടും സൂപ്പർ ഹിറ്റായിരുന്നു. എനിക്ക് അത് ശരിക്കും വളരെയധികം സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുകയാണ്, വിഷ്ണു. വിഷ്ണു ഉണ്ണികൃഷ്ണൻ. അട്ടപ്പനയിലെ ഋത്വിക് റോഷൻ നീ തന്നെയാണോ? അത് ഞങ്ങൾ മാത്രം ആഗ്രഹിച്ചാ പോരാ, നിങ്ങളും കൂടെ വിചാരിക്കണം. അടുത്ത പുറത്തിൽ വേഷം നന്നായി പോയിരിക്കും. യുവ ന്യൂ ഫേസ് Actor award goes to Vishnu Unnikrishnan. Ayal kada ezhudugiyana nokka parana pole kada ezhudum abhinayikkum vendi vanna samvidhanam cheyyum alle. Seri, so momento please Rajeta. Vishnu na certificate nalganai Sri Nibu Jose MD of Castle Constructions ne bahumanapoorvam vedhiyilekku swagatham cheyidukollunu. Thank you.
Thank you so much. So Vishnu, thank you Surajada. Thanks a lot. Illa vilika aa kodukkan povade chodikkitte Vishnu appo endanu parayarulle. Thank you. ദോഹയിൽ രണ്ടാം തവണയാണ് വരുന്നത്. ഒരു മൂന്ന് വർഷം മുമ്പ് ആദ്യമായിട്ട് ഇവിടെ വന്നത് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒരു അവാർഡ് നൈറ്റിനാണ്. അന്ന് ഞാനും ബിബിനും കൂടി എഴുതിയ ഒരു സ്കിറ്റ് കളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. സുരാജേട്ടനൊക്കെ ഉണ്ടായിരുന്നതിൽ. അപ്പോൾ അന്നിങ്ങനെ പേടിച്ച് പുറയിൽ നിന്ന് എല്ലാവർക്കും അവാർഡ് കൊടുക്കണമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് ഇന്ന് അവാർഡ് വാങ്ങിക്കാൻ വരാൻ പറ്റി. വളരെ സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. ധീരമായൊരു തീരുമാനം എടുത്ത ഞങ്ങളുടെ ഡയറക്ടർ, ഞങ്ങളുടെ സ്വന്തം മിക്കയായ നാദർഷിക്കയ്ക്കും, പ്രൊഡ്യൂസ് ചെയ്ത ദിലീപ് ഏട്ടനും ഡോക്ടർ സക്കറിയ തോമസിനും, തുടക്കം മുതൽ ഒടുക്കം വരെ എൻ്റെ കൂടെ നിന്ന എൻ്റെ സഹോ ബിബിൻ ജോർജിനും എല്ലാവർക്കും. ഒടുവിൽ അത് തിയേറ്ററിൽ വന്നപ്പോൾ കണ്ട് പ്രോത്സാഹിപ്പിച്ച വിജയിപ്പിച്ച നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എല്ലാവരും ചോദിച്ചു അടുത്ത പടം എഴുതണ ഏതാണെന്ന് ചോദിച്ചു, അതും കൂടി പറഞ്ഞേക്കാം. തീർച്ചയായിട്ടും യെസ്, പേര് ഇട്ടിട്ടില്ല, എന്നാലും നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു ന്യൂസ് പറയാം. ഞാനും ബിബിനും കൂടി എഴുതുന്ന ഞങ്ങളുടെ അടുത്ത പടത്തിലെ നായകൻ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞിക്ക ദുൽഖറാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം. താങ്ക് യു, താങ്ക് യു സോ മച്ച്. Thank you so much, Vishnu. Thank you so much. Congratulations. Thank you. Thank you. Satti ittu. Thank you. Thank you so much. Thalle asugangalokke ellam choikkan parayund. Parayunnilla. All right. That was Vishnu Unnikrishnan. Surajetta? Surajetta is staying here to go on a month. That's right. Surajetta is saying anything. Back-to-back awards. Tulasi Villas and Apartments. Yuva Awards 2017 la adutha Kathak and Flamingo performance ana. You guys enjoy. ऐसा लगता था जैसे मेरे
मेरी सारी दुनिया में गीतों की रुत और रंगों की बरखा है, खुशबू की आंधी है, महकी हुई सी अब सारी फिजाएं है, महकी हुई सी अब सारी हवाएं है, कोई हुई सी अब सारी दिशाएं है, बदली हुई सी अब सारी अदाएं है, जागी उमंगे है, धड़क रहा है दिल, सांसों में तूफान है, होठों पे नगमे है, आंखों में सपने है, सपनों में भीते हुए सारे वो लम्हे है, जब कोई आया था नजरों पे छाया था, दिल में समाया था, कैसे मैं बताऊं तुम्हें कैसा उसे पाया था, तारे से चेहरे पे बिखरी जो जुल्फे, तो ऐसा लगता था जैसे कमर के पीछे एक ओस में धुला हुआ फूल खिला है, जैसे बादल में एक चांद छुपा है और झांक रहा है, जैसे रात के पर्दे में एक सवेरा है, रोशन रोशन आंखों में सपनों का सागर, जिसमें प्रेम सितारों की चादर जैसे झलक रही है, लहरों लहरों बात करे तो जैसे मोती बरसे, जैसे कहीं चांदी की पायल गूंजे, जैसे कहीं शीशे के जाम गिरे और छन से टूटे, जैसे कोई चिपके सितार बजाए, जैसे कोई चांदनी रात में गाए, जैसे कोई हौले से पास बुलाए, कैसी मीठी बात थी वो, कैसी मुलाकात थी वो, जब मैंने जाना था नजरों से, कैसे पिघलते हैं दिल और आरज़ू पानी है, कैसे मंजिल और कैसे उतरता है चांद जमीन पर, कैसे कभी लगता है स्वर्ग अगर है तो बस यहीं पर, उसने बताया मुझे और समझाया मुझे, हम जो मिले हैं हमें ऐसे ही मिलना था, गुल जो खिले हैं उन्हें ऐसे ही खिलना था, जन्मों के बंधन जन्मों के रिश्ते हैं, जब भी हम जन्मे तो हम यूं ही मिलते हैं, कानों में मेरे जैसे शहद से घुलने लगे, खाबों के दर जैसे आंखों में घुलने लगे, खाबों की दुनिया भी कितनी हंसी और कैसी रंगी थी, खाबों की दुनिया जो कहने को थी पर कहीं भी नहीं थी, खाब जो टूटे मेरे आंख जो खुली मेरी होश जो आया मुझे, मैंने देखा मैंने जाना वो जो कभी आया था, नजरों पे छाया था, दिल में समाया था, जा भी चुका है और दिल मेरा है अब तन्हा तन्हा, न तो कोई अरमा है न कोई तमन्ना है न कोई सपना है, जो मेरे दिन और अब जो मेरी रातें हैं उनमें सिर्फ आंसू हैं, उनमें सिर्फ दर्द की रंज की बातें हैं और फरियादें हैं, मेरा अब कोई नहीं, मैं हूँ और खोए हुए प्यार की यादें हैं, मैं हूँ और खोए हुए प्यार की यादें हैं, मैं हूँ और खोए हुए प्यार की यादें हैं। നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള രണ്ട് ഫാന്റാബുലസ് ഡാൻസേഴ്സ് ഒന്നിച്ചാണ് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഈ വേദിയിൽ പെർഫോം ചെയ്തിട്ട് പോയത്, പാരിസ് ലക്ഷ്മി ആൻഡ് ഷംന കാസിം. നല്ലൊരു കൈയടി അവർക്ക് വേണ്ടി. അതെ, ഞാനിവിടെ ചെറിയൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. ഇതിന്ന് സുരാജേട്ടനെ മാത്രമേ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ. സുരാജേട്ടാ, രണ്ടുപേരെ ബാക്ക് സ്റ്റേജിൽ വന്ന് ഭയങ്കര ഉടക്കാണ്, സുരാജേട്ടനെ കണ്ടിട്ടേ പോവാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഒന്നും ഡീൽ ചെയ്യാമോ? താങ്ക് യു. ഞാൻ പോയിക്കോട്ടെ, അപ്പം നോക്കിക്കോളൂല്ലോ അല്ലേ. താങ്ക് യു. വേറെ ഒന്നുമല്ല, നേരത്തെ ഞാൻ ഇവിടെ വന്നിട്ട് ഒരു മിമിക്രിക്കാരനായതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാരെല്ലാവരും അവിടെ ഇരിക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയൊരു പെർഫോമൻസ് അവതരിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ കുറച്ച് മോണിറ്റർ ലെവൽ ഒരു ശകലം തരണം ചേട്ടാ. മീഡിയ പ്രോ അടിപൊളി. താങ്ക് യു. ഞാൻ ഈ അടുത്ത സമയത്ത് പിന്നെ നെറ്റിലൂടെയൊക്കെ വൈറലായ ഒരു സംഭവം നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ അന്തരിച്ചു പോയ മികച്ച കൊമേഡിയനും പിന്നെ സിദ്ദിഖ് ലാൽ സാറൊക്കെ എപ്പോഴും പറയാറുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. കാരണം സ്പോട്ടിൽ കൗണ്ടർ ഇങ്ങനെ പടപട അടിക്കുന്ന മലയാള സിനിമയിലെ ഒരു ഇതിഹാസമായിരുന്ന നമ്മുടെ സൈനുദ്ദീൻ ഇക്ക, അന്തരിച്ചു പോയ സൈനുദ്ദീൻ ഇക്കയുടെ മകൻ സിനിൽ, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ കൈയടിയോടുകൂടി തന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സിനിൽ, ഒരൈറ്റം എന്തെങ്കിലും ഇവിടെ ഒരു ചെറിയൊരു പരിപാടി അവതരിപ്പിച്ചേ പറ്റൂ. അസ്സലാമു അലൈക്കും. ഇതാദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയിരിക്കുന്നത്. എന്തായാലും എനിക്ക് സുരാജേട്ടൻ്റെ കരുനാക്കാണെന്ന് തോന്നുന്നു, അന്ന് പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ പറഞ്ഞാണ്. എന്തായാലും എൻ്റെ കൂടെ ഒരു പരിപാടി ചെയ്യണം എന്നൊക്കെ കൈപിടിച്ച് പറഞ്ഞായിരുന്നു. എന്തായാലും ഈ അടുത്തിറങ്ങിയ പറവ എന്നുള്ള സിനിമയിലൂടെയാണ് എനിക്ക് ഒരു എൻട്രി കിട്ടുന്നത്. അതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഏതായാലും നമ്പർ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം
ഇവിടെ ഇരിക്കുമ്പോൾ ആദ്യം കാണുന്നത് അല്ല, പറവ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഞാൻ പറയുകയാണ്, ഈ പറവയുടെ ഡയറക്ടർ നമുക്ക് എല്ലാവർക്കും അറിയാം, ആരാ ആരാണ്? സൗബിക. സൗബിൻ. സൗബിൻ്റെ ആ നടത്തയും അദ്ദേഹത്തിൻ്റെ ശബ്ദവും നമുക്ക് കേൾക്കാൻ കാത്തിരിക്കുകയല്ലേ. ഇദ്ദേഹം അസലായിട്ട് സൗബിനെ ഇമിറ്റേറ്റ് ചെയ്യും. അവിടെ നിന്ന് ഒന്ന് നടന്ന് വന്നെ, ശരിക്കും ഈ സ്പേസ് എല്ലാം യൂസ് ചെയ്തോ? സൗണ്ട് ഇല്ല കേട്ടോ, ജസ്റ്റ് ഒരു ബോഡി ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ, ഞാൻ അനുകരിക്കാൻ ട്രൈ ചെയ്യുന്നുള്ളൂ. സൗബിൻ്റെ ആ നടത്ത റെഡി. മച്ചാനോ ബാന്ന് മെന്നല്ലേ, ബിരിയാണി ആയിരിക്കും, നല്ല ബിരിയാണിയാണ്. ഓക്കെ സുനിൽ, ഇത് മാത്രമല്ല ഇനി ഒരുപാട് ഐറ്റം ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അടുത്ത ഒരു നമ്പർ ഉണ്ടല്ലോ നമ്മുടെ സലീമേട്ടന്റെ ശബ്ദം. സലീമേട്ടന്റെ ഞാൻ അനുകരിക്കാൻ ട്രൈ ചെയ്യുന്നുള്ളൂ, വലിയ മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നും അല്ല, ട്രൈ ചെയ്ത് നോക്കാം. അതെ, എന്താ പേര്? പ്രതിമയോ? ഓ പ്രമിത, നല്ല പേര്. ഞാൻ വിചാരിച്ച് സംസാരിക്കാൻ പറ്റാത്ത വലിയ പ്രതിമ ആയിരിക്കും. എന്തായാലും എനിക്ക് ഇവിടെ വന്നപ്പോൾ പറവ സിനിമയിലൂടെ ഞാൻ പരിചയപ്പെട്ടാണ്. എൻ്റെ സഹപ്രവർത്തകനാണ്, കിടിലൻ ആക്ടറാണ്, ഇപ്പോൾ അവാർഡ് മേടിച്ച് പോയേ ഉള്ളൂ അദ്ദേഹം. നമ്മുടെ അഭികട മോഹൻ ഷെയ്ൻ നഗത്തിൻ്റെ സൗണ്ടെന്ന് അനുകരിക്കാൻ ട്രൈ ചെയ്യുകയാണ്. ഓക്കെ, എനിക്ക് ഓളം മറക്കാൻ പറ്റൂല. അപ്പ ഓളാൾ ചെയ്തത് ഓളൂറ്റ, ഞാൻ ചെയ്ത് എൻ്റെ ഊറ്റ. എന്താടാ, എനിക്ക് ഔട്ടാകാൻ പാടില്ല, സച്ചിന് ഔട്ടാവണില്ലേ, ഓടാ. ഓക്കെ, എന്തായാലും ഞാൻ ഇത്രയും കാണിച്ചു. എനിക്ക് ഞാൻ സൂരജേട്ടൻ്റെ വലിയ ഫാനാണ്. എനിക്ക് സൂരജേട്ടൻ മറ്റേ ശ്വാസകോശത്തിൻ്റെ ഒന്ന് കാണിക്കുന്നൊന്ന് കാണണം. ഞാൻ ശ്വാസകോശമൊക്കെ ഒരുപാട് ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ സിനിമാ തിയേറ്ററിൽ ചെല്ലുമ്പോൾ നമുക്കറിയാമല്ലോ, ഈ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ആ പരസ്യം ശരിക്കും പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, നേരത്തെ ഉള്ള ആൾക്കാർക്ക് അറിയാം, ആകാശവാണിയിൽ വാർത്ത വായിച്ചുകൊണ്ടിരുന്ന ഗോപൻ ചേട്ടൻ്റെതാണ് ആ ശബ്ദം. അന്ന് ആ പഴയ കാലത്ത് അദ്ദേഹം വാർത്ത വായിക്കുമ്പോൾ ഉള്ള ശബ്ദം, ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ഗോപൻ. ഇപ്പോൾ അദ്ദേഹം പ്രായമായി, ശബ്ദത്തിന് ഒരുപാട് വ്യത്യാസമായി. അദ്ദേഹമാണ് സിനിമയുടെ ഇൻ്റർവെൽ ടൈമിന് നമ്മളെ പേടിപ്പിക്കാനായിട്ട് വരുന്നത്. പുക വലിക്കരുത്, ഹുക്ക ഉപയോഗിക്കരുത് എന്ന് പറയുന്ന പരസ്യം പറയുന്ന ആ മനുഷ്യൻ ഇതാ കേട്ടോ, പേടിപ്പിക്കുന്ന നമുക്ക് ചിരി വരും. ഈ നഗരത്തിന് ഇതെന്തു പറ്റി? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക, എന്താരുമൊന്നും പ്രതികരിക്കാത്തത്? എന്തിനാ സഹിക്കുന്നത് പുക? സിഗരറ്റ് വലിക്കരുത്, വലിക്കാൻ അനുവദിക്കരുത്. സിഗരറ്റിന് വലിയ വില കൊടുക്കേണ്ടി വരും, ഡൽഹിന്റിന് 10 ദിർഹമാണ്. ഇദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് കണ്ടു ഡൽഹിയിൽ വെച്ച്. ഇതെല്ലാം ഉപയോഗിക്കും ഇത്, പക്ഷെ പുറത്താരും പറയരുത് കേട്ടോ. ഇനി അടുത്തേതാ? എന്തായാലും എനിക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ അറിഞ്ഞപ്പോൾ എന്നെ പലരും വിളിച്ചു. അതിലെനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ജയേട്ടൻ വിളിച്ചു. ജയസൂര്യ വിളിച്ചു, ജയസൂര്യ വിളിച്ചായിരുന്നു. അപ്പോൾ ജയേട്ടൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ കോൾ കറങ്ങി, ട്രൂ കോളറിലേക്ക് കണ്ടില്ല, പെട്ടെന്ന് കോൾ എടുത്തു, വല്ല പടമാണെങ്കിലോ അതുകൊണ്ട് പെട്ടെന്ന് കോൾ എടുത്തു. കോൾ എടുത്തപ്പോൾ, ഹലോ സില്ല, എടാ മോനെ ജയസൂര്യടാ, ജയേട്ടനാണ്, എടാ നിൻ്റെ പ്രോഗ്രാം ഞാൻ കണ്ടായിരുന്നു കേട്ടോ, സൂപ്പർ ആയിട്ട്, അസലായിട്ടുണ്ട്. ഇത് സംഭവം ജയേട്ടൻ്റെ കാണിക്കുമ്പോൾ, ജയേട്ടൻ്റെ പണ്ടത്തെ സിനിമയിലൊക്കെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്, ഒരു സീനിൽ നിന്ന് മറ്റൊരു സീനിലോട്ട് കടന്നു പോകുന്നത്. ബോഡി ലാംഗ്വേജ് ഏകദേശം ഇങ്ങനെ ആയിരിക്കും. ഇതൊരു ട്രൈ മാത്രമാണ്, വലിയ മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നും അല്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഒരാളുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യാം, നമ്മുടെ SNDP സമുന്നതനായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം TVയിലേക്ക് വരുമ്പോൾ വളരെ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരാളാണ്. കാര്യം വെച്ചാൽ പറയുന്നത് എന്താണെന്ന് വ്യക്തമാവില്ല, TVയുടെ കുഴപ്പമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും SNDP സമുന്നതനായ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ ശ്രദ്ധിച്ചിരിക്കുക. അതാ ഇത്രയും നല്ലൊരു മനോഹരമായ ശബ്ദം. ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്,
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനോ. അപ്പോൾ അത് ഏതാണ് ജാതി എന്നുള്ള കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാനും ചങ്ങനാശ്ശേരി സുകുമാരൻ ചേട്ടനുമായിട്ട് ഒരു യോഗം കൂടുന്നുണ്ട്. അതിന് ശേഷം പ്രഖ്യാപിക്കും അത് ഏത് ജാതി. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. എന്താ പറഞ്ഞു മനസ്സിലായില്ല? പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, പിന്നെല്ലാം കേൾക്കുന്ന നിങ്ങൾക്ക്. സത്യമായ കാര്യമാണ്. താങ്ക് യു. ഇനി അടുത്ത് എന്തായാലും വിനയ് ഫോർട്ടിനെ കാണിച്ചത്. ആ വിനയ് ഫോർട്ട് അത് കണ്ടിരിക്കേണ്ട ഒരു ഐറ്റമാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു മാസ്റ്റർ പീസ് സംഭവമാണ് വിനയ് ഫോർട്ട്. മാസ്റ്റർ പീസ് ഒന്നും പറയാൻ പറ്റില്ല. എനിക്ക് തോന്നിയത് അത് കറക്റ്റ് ആയിരിക്കും. നമ്മുടെ പ്രേക്ഷകർ കറക്റ്റ് ജഡ്ജ്മെന്റ് ആണോ പറഞ്ഞു. ഓക്കെ, അപ്പോൾ വിനയ് ഫോർട്ടിനെ അനുകരിക്കാൻ ട്രൈ ചെയ്യാം. പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ് അല്ലേ? അഞ്ജലിക്ക് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ പറയണം കേട്ടോ. അല്ല ശരിക്കും ഈ വിനയ് ഫോർട്ടിനെ എങ്ങനെ പഠിക്കാൻ പറ്റുന്നത്? എല്ലാവർക്കും പഠിക്കാം, വളരെ ഈസിയാണ്. എങ്ങനെയാ പഠിക്കേണ്ടത്? അത് രാവിലെ ഒരു നേരം, രാത്രി ഒരു നേരം. ഉറക്കം വരാൻ നേരം നമ്മൾ കോട്ട വായിടൂലേ, ഇങ്ങനെ പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്. ആ അവിടെ വെച്ച് സ്റ്റക്ക് ചെയ്താൽ മതി, അപ്പൊ അത് കിട്ടിക്കോളൂ അത്. ഓക്കെ, ഇനി ഞാൻ വേറൊരാളുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യാം. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പിന്നെ അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്, ഷട്ടർ. ആരാണ്? ജോയി മാത്യു. ജോയി മാത്യുവിൻ്റെ ശബ്ദം എല്ലാവർക്കും അറിയാമല്ലോ. ആമീൻ എന്ന ചിത്രം എന്തായാലും എല്ലാവരും കണ്ടു കാണും. കാരണം പാറപ്പുറത്ത് ചുരട്ടേറ്റ് പിടിക്കുന്ന ശബ്ദമാണ് അദ്ദേഹത്തിന്. തന്നെ അദ്ദേഹത്തിൻ്റെ ശബ്ദം പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എടുക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക. കറക്റ്റ് ആണെങ്കിൽ കൈയടിക്കുക. ജോയി മാത്യു. കുമരംഗിഴപ്പള്ളിയുകാരി, ഫാദർ ഒട്ടപ്പിളാക്കൻ. പള്ളി കൊടുക്കണോ, ബാൻഡ് പിരിച്ചു വിടണോ, സോളമന് ശോശനെ കെട്ടിക്കണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും. ഫാദർ വിൻസെന്റ് പട്ടോളി, കുരിശിക്കിടന്ന് മരിച്ച് കർത്താവായ യേശു ക്രിസ്തു വഴിയേ. അല്ലാതെ ഫാദർ വിൻസെന്റ് പട്ടോളിയല്ലോ. അപ്പോൾ പിന്നെ ഇനി കാൽവരിയിലേക്ക് പോകണമെന്നില്ല. മനസ്സിലാവുന്നുണ്ടോ ഫാദർ വിൻസെന്റ് പട്ടോളി? താങ്ക് യു കർത്താവ്. ഇനി കാണേണ്ട ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഫഹദ് ഫാസിലിൻ്റെ നടത്തം ഇതുവരെ മലയാള സിനിമയിലും നല്ല മലയാള മിമിക്രി വേദിയിൽ ആരും ഇമിറ്റേറ്റ് ചെയ്തിട്ടില്ല. അസലായിട്ട് ഫഹദ് ഫാസിൽ ഇപ്പൊ സ്റ്റേജിലേക്ക് വന്നാൽ എങ്ങനെയായിരിക്കും അദ്ദേഹം നടന്നു വരുന്നത്? ദാ കണ്ടോളൂ. നമുക്ക് സ്വാഗതം ചെയ്യാം ഫഹദ് ഫാസിൽ. ഹലോ, താങ്ക് യു. ഇനി അടുത്തേതാ? അയ്യോ, അടുത്തത് ഞാൻ ആസിഫ് അലി ഒന്ന് അനുകരിക്കാൻ ട്രൈ ചെയ്ത് നോക്കാം. ആ ആസിഫ് അലി. അതുപോലെ നടന്നു വരുന്നൊരു സംഭവം. ഹലോ, ഞാൻ മനു. ഈ ട്രിവാൻഡ്രത്തുള്ള ഭാസ്കര മാമയുടെ മോള് പൂജ എനിക്ക് കണ്ടപ്പോഴേ തോന്നി. ഓക്കെ, ബൈ. താങ്ക് യു. ഇനി നമ്മുടെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, ആക്ടിംഗ് എല്ലാ മേഖലകളിലും ശ്രദ്ധേയനായ നമ്മുടെ സ്വന്തം കോഴിക്കോടിൻ്റെ അഭിമാനം രഞ്ജിയേട്ടൻ. രഞ്ജിയേട്ടൻ ഒരു പടത്തിൽ അദ്ദേഹം തന്നെ ഒരു കിടിലം ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. പറയട്ടെ അത്. രഞ്ജിയേട്ടൻ കറക്റ്റാണ് ഞാൻ കൈയടിക്കുന്നത് കേട്ടോ. ഒരു നല്ല നടനാകണമെങ്കിൽ ജീവിതാനുഭവം വേണം, നിരീക്ഷണ ബോധം വേണം, നമുക്ക് ചുറ്റുമുള്ള ആളുകളെ കഥാപാത്രങ്ങളാക്കി പഠിക്കുവാനുള്ള മനസ്സ് വേണം. മോഹൻ, നിങ്ങളൊരു നടനാകണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളതായിരിക്കും. താങ്ക് യു വെരി മച്ച്. മതിയോ? പോരാ, കൊടുക്കങ്ങോട്ട്. അയ്യോ, ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിറച്ചു പോയി. ഇനി ഒരു ഒരു ഐറ്റം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാളെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യണം, മറ്റാരുമല്ല, തൃശ്ശൂർ. അദ്ദേഹം ജോലി പോലും രാജിവെച്ചിട്ട് മിമിക്രിക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്, കലാഭവൻ. വരൂ. രാജേഷ് എന്നും അല്ല, സലീം ഇക്ക. കലാഭവൻ സലീം ഇക്ക, നമസ്കാരം. ഇക്കയുടെ ഒരു കിടിലം ഒരു ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യും. ആദ്യം നമ്മുടെ ഒരു തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ശബ്ദത്തിനുടമയാണ്, പ്രഭാഷണ കലയുടെ രാജാവായിരുന്ന ഡോക്ടർ സുകുമാർ അഴീക്കോട്.
അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഈ സേ നോ ടു ഡ്രഗ്സ് എന്നുള്ള ഈ പരിപാടി പങ്കെടുക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്? നന്നായി കൈയടിക്കണം, നന്നായി ഇല്ലെങ്കിലും കൈയടിക്കണം, ഞാൻ നന്നായിക്കോളാം. ഇത് വളരെ മനോഹരമായ ഒരു സദസ്സാണ് കേട്ടോ. ഇവിടെയുള്ള മുഴുവൻ മലയാളികൾക്കും എൻ്റെ വിജൃംഭിതവും ആനന്ദതുന്തിലിതവുമായ മദ്യലഹരി വിമുക്താശംസകൾ കൈമാറുകയാണ്. ഇവിടെ ഈ മദ്യത്തിനെതിരായി ആളുകൾ ഉപദേശിക്കാൻ വേണ്ടി ഞാനൊരു കള്ളുഷാപ്പിൽ കയറുകയുണ്ടായി. അവിടെ കുറേ ആളുകൾ ഇങ്ങനെ കള്ളുകുടിച്ച് ബഹളം കൂട്ടുകയാണ്. ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ബഹളം കൂട്ടുന്നത്? മറ്റൊന്നും കൂട്ടാൻ ഇല്ലാത്തത് കൊണ്ടാണ് ബഹളം കൂട്ടുന്നത് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ പേരാണ് സാറേ ടച്ചിങ്സ്. ഇതാണ് അപ്പം അറിയാമല്ലേ. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ ഒരു കിടിലം പെർഫോമൻസും കൂടെ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഇന്നസെൻ്റ് ഏട്ടൻ, ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഒന്ന് മിനിറ്റ്. ഹൈ, ഫ്രണ്ടിലിരിക്കുകയാണ്. എൻ്റെ ഈശോയെ, എല്ലാവരും ഉണ്ടല്ലോ. ഏറ്റവും നന്നായി ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും എൻ്റെ സംഘടനയായിട്ടുള്ള അമ്മയുടെ പേര്, ഇനിപ്പോൾ അമ്മാമ എന്ന പേരുള്ള വേറെ എന്തെങ്കിലും സംഘടന ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല സത്യം. എല്ലാവിധ ആശംസകളും നേരുന്ന ഇനി കുറച്ച് ദിവസം കൂടിയും കഴിഞ്ഞാൽ ക്രിസ്തുമസായി. അതിൻ്റേതായിട്ടുള്ള ആശംസകളും ഞാൻ പ്രത്യേകമായിട്ട് തന്നോട്ടെ, വിരോധമൊന്നും ഇല്ലല്ലോ. പോട്ടെ, ഞാൻ പോവട്ടോ. താങ്ക് യു സലീം അക്ക. ഓക്കെ, താങ്ക് യു. നല്ലൊരു ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ഒരു മിനിറ്റ്. അല്ല, നമ്മുടെ സൗബൻ അടിപൊളിയായിരുന്നു അല്ലേ? സൗബിൻ കലക്കി, സൗബിൻ പക്ഷെ അവിടെ തന്നെ നിൽക്കട്ടെ. ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ടേ. ഞങ്ങള് പർവ്വ സിനിമയൊക്കെ കണ്ടെന്നാലും ഒരാഗ്രഹം സൗരാചേട്ടൻ ഉണ്ടാവും, നമ്മുടെ സൗബിൻ ഡി ക്യൂനെ ഡയറക്റ്റ് ചെയ്താൽ എങ്ങനെ ഇരിക്കും? അതൊന്നും ലൈവായിട്ട് കാണാൻ പറ്റിയ ഒരു രസമല്ലേ. ദുൽഖറിനെ സൗബിൻ എങ്ങനെയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്? എങ്ങനെയായിരിക്കും? അപ്പോ സൗബിക്ക കോസ്റ്റ്യൂം റെഡി ആണോ എന്ന് ചോദിക്കുമ്പോൾ സൗബിക്കയുടെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. മച്ചാനെ റെഡി പോവാം, നമുക്ക് പോലട്ടേക്ക് പോവാം അല്ലേ? ബാഡ ദുൽഖറിൻ എങ്ങനെയാണ്? മമ്മൂക്കയാണെങ്കിലോ? അയ്യോ, ഓക്കെ, ഞാൻ മമ്മൂക്കയുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യാം. നമ്മുടെ ബിഗ് ബി എന്ന സിനിമയിലെ രണ്ട് ഡയലോഗ് കേട്ടോ. നോക്ക്, കറക്റ്റായിട്ട് എടുക്കടാന്ന്. എനിക്ക് കേക്കാളിയാ. ഓക്കെ റെഡി. ഞാനും പേടിച്ചു പോയി. ബേമ്പറ, ബാപ്പാക്ക് പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിന് ദുബായിക്കുവാനുള്ളതാ. കൊച്ചു പഴയ കൊച്ചിയെല്ലാം എന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ. ഏകദേശമൊക്കെ കറക്റ്റായെങ്കിൽ ഇനി ലാലേട്ടൻ്റെ ശബ്ദം എടുക്കാം. ആ, നിങ്ങൾ വെറുതെ ഇരിക്കണ്ട, അതിലെന്തെങ്കിലുമൊക്കെ കുത്തിപ്പറക്കിക്കൊണ്ടിരിക്കും. വരി, വേറൊന്നുമല്ല, മറ്റേ ആറാം തമ്പുരാനിലെ ഡയലോഗാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണം, ഇങ്ങനെയൊക്കെ. ഏണ്ടാ, അവരൊക്കെ എപ്പോഴാണ് ഒന്ന് ഉണർന്നത്? ആറാം തമ്പുരാനിൽ ഇങ്ങനെയൊക്കെ മ്യൂസിക് ഉണ്ടോ? എനിക്ക് എനിക്ക് ഈ മറ്റേ ആ ഐറ്റത്തിൻ്റെ പേരെന്താടാ, ആ ചെണ്ടയുടെ പേര്? ഈ മൃദംഗം ഓടാ എണീറ്റ്. മറ്റേ ആ അത് തന്നെ മറന്ന എന്തെങ്കിലും ഇട്ടോ. റെഡി. ഇതെന്താ സുനാമിയോ? എല്ലാ ആൾക്കാരും കൂടെ ഇങ്ങ് ഇറങ്ങി വന്നല്ലോ. ഖത്തർ ഇത്രയും നിറഞ്ഞു കണ്ടത് ഇപ്പോഴാണ് കേട്ടോ. നിറഞ്ഞ ഒരു കൈയടി അടിച്ചേ. സൂപ്പർ സൂപ്പർ. ഇനി എല്ലാവരും അങ്ങോട്ട് ഇരുന്നോളൂ, എല്ലാവരും ഫ്രണ്ടിലേക്ക് വന്നോ. അങ്ങനെ വന്നിരുന്നോളൂ. സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ആ മ്യൂസിക് ഇപ്പോൾ വേണ്ട. റെഡി
റെഡി ലാലേട്ടൻ ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ ഡയലോഗാണ് റെഡി അങ്ങനെയൊന്നും അല്ല അത് വേണ്ട കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ ഖാളിയാർ ഗർജിച്ചു മിയാറ്റാൻസിൻ്റെ ഖാളിയാർ ഖരാനകളുടെ ഖാളിയാർ ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ദ്രുപദിൻ്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹമായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിൻ്റെ മടയിൽ ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു ഊരു തെണ്ടിയുടെ ഓട്ടക്കേശിയിൽ എന്തുണ്ട് സപ്നോങ്കി സിന്ദഹി ജോ കഭീനഹി കഥം ഹോ ജാതിയേ താങ്ക് യു താങ്ക് യു താങ്ക് യു വെരി മച്ച് ഇദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുത്തേ താങ്ക് യു സുനിൽ താങ്ക് യു ഇനി എനിക്ക് ഇപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവസാനിപ്പിച്ചേക്കാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്തായാലും ഖത്തറിൽ ഞാൻ ആദ്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത് നമ്മുടെ ഈ ഡൽഹി ദൂരദർശൻ ഉച്ചയ്ക്ക് 2:30 സംപ്രേഷണം ചെയ്യുന്ന ഒരു പ്രോഗ്രാമുണ്ട് പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം മൂഖർക്കും ബദിർക്കും വേണ്ടിയിട്ടുള്ള വാർത്ത ഒരുപക്ഷെ മലയാളത്തിൽ തിരുവനന്തപുരം ദൂരദർശൻ ഇത് സംപ്രേഷണം ചെയ്താൽ എപ്രകാരമായിരിക്കും എൻ്റെ ഭാവനയിൽ ഞാൻ അവതരിപ്പിക്കുകയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലം വച്ചിട്ട് ഞാൻ അവതരിപ്പിക്കുകയാണ് മൂഖർക്കും ബദിർക്കും വേണ്ടിയിട്ടുള്ള വാർത്ത മലയാളത്തിൽ സംപ്രേഷണം ചെയ്താൽ എപ്രകാരമായിരിക്കും എനിക്ക് ഒരു മുണ്ടെടുത്ത് ഉടുക്കേണ്ട ടൈം റെഡി മ്യൂസിക് നമസ്കാരം മൂഖർക്കും ബധിരർക്കും വേണ്ടിയുള്ള വാർത്തകൾ വായിക്കുന്നത് തലവടി ഗോപി മുൻമന്ത്രി കുഞ്ഞാലിക്കുട്ടി എറണാകുളം ജില്ലയിലെ ബോട്ട് ജെട്ടി സന്ദർശിച്ചു സുപ്രസിദ്ധ സിനിമാ താരം ഷക്കീലെ ആരോ തട്ടിക്കൊണ്ടുപോയി മൂലമറ്റം പവർ സ്റ്റേഷനിൽ അഴിച്ചുപണി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കേരളത്തിലെ മലം പ്രദേശങ്ങൾ സന്ദർശിച്ചു ചട്ടമ്പി സ്വാമികളുടെ സമാധി ദിനത്തോടനുബന്ധിച്ച് എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും സാനിയ മിർസ ടെന്നീസ് മത്സരത്തിൽ ചൈനയെ കവച്ചു വെച്ചു കേരള നിയമസഭയിൽ ഇന്നലെ MLA കാലുമാറ്റവും ഇറങ്ങിപ്പോക്കും നടത്തി കോഴിക്കോട്ട് മുക്കത്ത് ഒരു വട്ടം കൂടി ശക്തിയായി ചുഴലിക്കാറ്റടിച്ചു തന്നെ ഇനി ആർക്കും കുത്തിനോവിക്കാനാവില്ലെന്ന്
അതിൻ്റെ ക്ലൈമാക്സ് ആയി വന്നേ ഉള്ളൂ. ഉടനെ കട്ട് ചെയ്തോ. നല്ല സാധനം ഒരു ജീവിതത്തിൽ ആദ്യമായിട്ടാ പെർഫോമൻസിൻ്റെ ഇടയിൽ കട്ടാവുന്നത്. ആരാ വലിച്ചു ഊരിയത്? അത് എൻ്റെ വിഷമം നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. കട്ടായി. ഓക്കെ, ഇനിയായിരുന്നു മെയിൻ സീക്വൻസുകൾ, പക്ഷേ എന്തു ചെയ്യാൻ, കട്ടായി പോയി കേട്ടോ. സോറി, എൻ്റെ വിഷമം നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. That was Suraj Vanjaramud in between കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ്. സുരാജ് എന്റെ ഒരു വലിയ കൈഡി എടുക്കാം. കത്തർ. That's the right spirit. എന്നാലും ഈ കൈഡി പോരാ. Please, a big round of applause. All right, ഇതെല്ലാം വ്യൂവ അവാർഡ്സ് 2017-ല് ഒരുപാട് ടാലൻറ്റ് പേഴ്സണാലിറ്റീസ് വന്ന് ഒരുപാട് കിടിലൻ പെർഫോമൻസസ് എല്ലാം നമ്മൾ കണ്ടു. സൈസ് കൊണ്ട് അവരെല്ലാം ഭയങ്കര വലുതാണ് അല്ലേ. എന്നാൽ ഇനി ഒരു പുലിക്കുട്ടിയാണ് ഈ വേദിയിൽ വരാൻ പോണെ. ഒരു കടുകുമണി എന്ന് വേണം പറയാനായിട്ട്. പക്ഷേ പാട്ടിൻ്റെ കാര്യത്തിൽ വേറെ ലെവലാണ് കേട്ടോ ഈ കടുകുമണി. ഒരു ക്യൂട്ടിഫൈ, വെരി ക്യൂട്ട് സിംഗർ. മിന്നാമിനിങ്ങനെ പോലെ എപ്പോഴും ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ശ്രേയക്കുട്ടി. പാടിയല്ലേ, അടിച്ചോളിക്കോ.